കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ രാം രാമ രാമ ഹരേ ഹരേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ശ്രീവാസദി ഗൗരവ ഹരേ കൃഷ്ണ. ഹരേ രാമ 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 ഹരി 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരി ഹരി കൃഷ്ണ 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 ഹരി ഹരേ ഹരി ഹരേ ഹരി ഹരേ രാമ രാമ ഹരി രാമ ഹരേ രാമ രാമ. രാമ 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 ഹരി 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരി കൃഷ്ണ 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 ഹരേ ഹരി ഹരേ ഹരി രാമ ഹരി ഹരേ രാമ രാമ ഹരി രാമ രാമ. രാമ രാമ ഹരി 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 കൃഷ്ണ ഹരേ ഹരി കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരി ഹരേ ഹരി ഹരേ രാമ ഹരേ രാമ. രാമ രാമ ഹരി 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 ഹരേ കൃഷ്ണ ഹരേ ഹരി കൃഷ്ണ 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 ഹരേ ഹരി ഹരേ ഹരി രാമ ഹരി ഹരേ ഹരി രാമ. രാമ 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 ഹരി ഹരേ ഹരി ഹരി ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരി ഹരേ ഹരി രാമ ഹരേ രാമ രാമ. രാമ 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 ഹരി ഹരി ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 രാമ ഹരേ രാമ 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 ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ രാമ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. രാമ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ ഹരേ ഹരേ നമോ നമോ. ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത് ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഭഗവത്ഗീത ക്ലാസ് ആണെന്ന് വിചാരിച്ചത്. മീറ്റിംഗ് കഴിഞ്ഞ് നേരെ കയറിയതാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. മീറ്റിംഗിൽ ചോദിച്ചു ലെവൽ 3 ക്ലാസ്സിലുള്ളവരൊക്കെ എത്ര റൗണ്ട് നാമം ജപിക്കുന്നുണ്ടെന്ന് കറക്റ്റ് ആയിട്ട് കണക്കെടുക്കാനായിട്ട്. എന്തെന്നാ പറയാ, എത്ര എണ്ണം എത്തിയിട്ടുണ്ട് എല്ലാവരും? ആ മാതാജി, ഞാൻ ഡെയിലി 32 മാല ജപിക്കും. ഹരേ കൃഷ്ണ മാതാജി. അല്ല മാതാജി, അതാരാണാവോ കണ്ടില്ല. ഷംന മാതാജി അതുകൊണ്ട് പറഞ്ഞു. ഞാനിന്ന് 7 മാല ജപിച്ചു മാതാജി. സാധാരണ 4 മാലേ ജപിക്കാറുള്ളൂ. 7 മാല ജപിച്ചു. കൂട്ടിക്കൊണ്ട് വരാം ഇന്നത്തെ മീറ്റിംഗ്. അടുത്ത ശനിയാഴ്ച ഞാൻ ഈ മീറ്റിംഗിൽ എന്ത് പറയും? അതിന് മുന്നേ എല്ലാവരും ഒന്ന് ലെവലാക്കിക്കോളും. പതുക്കെ ഏകാദശിക്ക് കൂട്ടാൻ പറഞ്ഞിട്ട് ഏകാദശി ഒക്കെ കുറെ കഴിഞ്ഞു പോയി. നമ്മളെ മാലയൊന്നും കൂടിയിട്ടില്ല അല്ലെ? ഏകാദശിക്ക് ഞങ്ങള് 64 റൗണ്ട് ജപിക്കാറുണ്ട് മാതാജി. ഏകാദശിക്കല്ല, ഏകാദശിക്ക് കൂട്ടാനാ പറയണത്. അപ്പൊ ഏകാദശി തൊട്ട് പിന്നത്തെ ദിവസം ഒരു മാല കൂട്ടി കൊണ്ടുവരണം. രാവിലെ എല്ലാവരും 10 മാല ജപിച്ചു മാതാജി. ഞാൻ 8 മാല ജപിക്കും. കുഴപ്പമില്ല. മാല ചെയ്യാ. എത്ര മാല? 2 മാല കൂട്ടി. മാല കൂട്ടാട്ടോ. നമ്മള് ലെവൽ 4 എത്തുമ്പോഴേക്കും നമുക്ക് മാലയുടെ എണ്ണം കൂട്ടി 16 റൗണ്ടിലേക്ക് നമ്മൾ എത്തണം അല്ലെ? നമുക്കറിയാലോ നമ്മുടെ ലക്ഷ്യം 16 ആണ്. 16 റൗണ്ട് അതിൽ നമുക്ക് വേണമെന്നില്ല, നിർബന്ധമില്ല. ബാക്കി നമുക്ക് വേറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. 16 റൗണ്ട് ജപിച്ചാൽ മതി എന്നാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ചെയ്യുന്നോണ്ട് വിരോധമില്ല, നല്ലത് തന്നെയാണ് ഭഗവാന്റെ നാമം ജപിക്കുന്നത്. പക്ഷെ അത് കൂടാതെ നമുക്ക് എന്ത് ചെയ്യണം? ഭാഗവതം കേൾക്കണം, ഭഗവത്ഗീത വായിക്കണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൂടി. നമ്മൾ സത്വഗുണത്തിലേക്ക് നിൽക്കണമെങ്കിൽ അത് കൂടി ചെയ്യണം. സ്വാധ്യായം നമുക്ക് നിർബന്ധമാണ്. അപ്പോഴേ നമുക്ക് സത്വഗുണത്തിലേക്ക് നമ്മൾ വരുള്ളൂ. നാമജപം മാത്രം പോരാ നമുക്കപ്പം. ഇതും കൂടി വേണം. കാരണം ആചാര്യന്മാരുടെ വാക്കുകൾ നമ്മൾ കേൾക്കണം. ഡെയിലി ക്ലാസ് കേൾക്കണം, ഭാഗവതം ശ്രവിക്കണം. ഭാഗവതം ക്ലാസ്സിൽ ഇന്ന് ആരൊക്കെ കയറാഞ്ഞത്? കുറവായിരുന്നല്ലോ ക്ലാസ്സിൽ നിന്ന്. നമ്മളെ ക്ലാസ്സിൽ നിന്ന് ആരൊക്കെയോ ഒന്ന് കയറിയിട്ടായിരുന്നില്ല. ഹരേ കൃഷ്ണ. ഞാൻ യൂട്യൂബാണ് മാതാജി കണ്ടത്. പിന്നെ ആരാന്ന് കയറാഞ്ഞത്?
ഞാൻ വീഡിയോ ഓൺ ചെയ്തില്ല. ഞാൻ കേറിയിരുന്നു. ഇന്ന് നമുക്കില്ലല്ലോ ഉച്ചയ്ക്ക് ഭാഗവതം ക്ലാസ് ഇന്നില്ലാന്ന് പറഞ്ഞല്ലോ. നാളെ ഇല്ല. ഭാഗവതം ക്ലാസ് ഉണ്ട്. ഇന്ന് നാളെ ഇല്ലാന്ന് ഇന്ന് നാളെ ഇല്ലാന്ന് ഇല്ലാന്നുണ്ടായിരുന്നു. രാവിലെ ഉണ്ടായിരുന്നല്ലോ ഇന്ന്. അതെ, രാവിലെ ഒരു ഭാഗവതം ക്ലാസ് ഉണ്ട് 5:45. അതിൽ കയറുന്ന കാര്യം ചോദിക്കുന്നത്. അതിലെന്താ കയറാത്തതെന്നാ ചോദിക്കുന്നത് എല്ലാവരും. അതായത് എനിക്ക് അന്നേരം 4 മണിക്ക് തുടങ്ങിയിട്ട് ക്ലാസ് ഉണ്ടായിരുന്നു. ജപിക്കുന്നതാ മാതാജി. സാത്വിക സമയത്ത് നമ്മൾ രാവിലെ ഭാഗവതം കേൾക്കണം. രാവിലെ നമ്മൾ നാമം ജപിക്കുന്ന ആരും നാമം ജപിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? രാവിലെ ഭാഗവതം കേൾക്കണമെന്ന് ഇന്ന് രാവിലെ തന്നെ പറഞ്ഞേ ഉണ്ടായിരുന്നുള്ളൂ മാതാജി. ആ സമയത്ത് ഡയറക്റ്റ് സമയത്ത് രാവിലെ സാത്വിക സമയം, നമ്മൾ ആ സമയത്തിന്റെ പ്രത്യേകതയാണത്. ആ സമയത്ത് നമ്മൾ നാമം ജപിക്കണം, ഭാഗവതം കേൾക്കണം. നാമജപം ഫുള്ള് നാമം ജപിക്കണം എന്നല്ല, ഭാഗവതം 1/2 മണിക്കൂറല്ലേ ക്ലാസ്സുള്ളൂ. എല്ലാവരും രാവിലത്തെ ഭാഗവതം ക്ലാസ്സിൽ കയറാനായിട്ട് ശ്രമിക്കണം. ഓണാക്കി വെച്ചാൽ മതി, കേൾക്കണം. കാരണം ആ ശ്രവണ ആ സമയത്തിന്റെ പ്രത്യേകതയാണത്. ആ സമയത്തിന് രാവിലെ വ്യായാമത്തിന് പോയി വന്നതിന് ശേഷം 7 മണിക്ക് കേൾക്കും. രാവിലെ കേൾക്കണം. രാവിലെ 4 മണി തൊട്ടിട്ട് 6:30 വരെ പ്രഭുജീന്റെ ക്ലാസ്. അത് വൃന്ദാവനത്തിൽ നിന്ന് ഡയറക്റ്റ് ആണ്. വൃന്ദാവനത്തിൽ എല്ലാ ക്ഷേത്രങ്ങളിലും പോയി അവിടുത്തെ ദർശനമൊക്കെ നമുക്ക് കാണിക്കും. അങ്ങനെയാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ സത്സംഗത്തിലേക്ക് നമ്മൾ ഇതിൽ കയറും, ആരതിയിലേക്ക്. അപ്പൊ രണ്ടും ഉണ്ട് മാതാജി. അല്ല, നമ്മള് ഒരെണ്ണം ചെയ്താൽ മതി. രണ്ടും കൂടി നമുക്ക് എന്തായാലും പറ്റില്ലല്ലോ ചെയ്യാനായിട്ട്. ഒരെണ്ണം ചെയ്താൽ മതി. പക്ഷെ രാവിലെ നമ്മൾ എന്ത് ചെയ്യണം? ഭാഗവതം നമ്മൾ എന്തായാലും കേട്ടിരിക്കണം. രാവിലത്തെ സമയത്ത് നമുക്കത് ആവശ്യമാണത്. നിങ്ങൾക്കത് മനസ്സിലാവും. അത് കേറുന്നവർക്ക് അറിയാൻ പറ്റും. അതിന്റെ ഉച്ചയ്ക്ക് കേൾക്കുന്നതും എല്ലാ സമയവും ഭാഗവതം കേൾക്കുന്നത് നല്ലതാ. പക്ഷെ രാവിലത്തെ ടൈമിൽ കൂടി കയറണം എന്ന് പറയുന്നത് ആ സമയത്തിന്റെ പ്രത്യേകതയും കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് നമ്മളത് പറയുന്നത്. അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല. രാവിലെ ഒരു 1/2 മണിക്കൂർ, അതാണ് 1/2 മണിക്കൂർ പ്രഭു പറഞ്ഞിരിക്കുന്നത്. രാവിലെ കൂടുതൽ സമയം ഇല്ല നമുക്ക് ഭാഗവതത്തിന്റെ ക്ലാസ്. കാരണം 1/2 മണിക്കൂർ എന്താണ് വെച്ചിരിക്കുന്നത്? അതിനു വേണ്ടി തന്നെയാണ് 1/2 മണിക്കൂർ വെച്ചിരിക്കുന്നത്. അധിക സമയം നമ്മൾ ഇരിക്കില്ല. നാമജപം പിന്നെ നമ്മളൊക്കെ ചെയ്യുന്നതാണ്. നാമം ജപിക്കാത്ത ആരും നമ്മളിൽ ഉണ്ടാവില്ല. എല്ലാവരും നാമം ജപിക്കുന്നുണ്ടാവും. അതെന്തായാലും നമ്മൾ ചെയ്യും, അത് ഉറപ്പാണ്. അത് നമ്മൾ ചെയ്യും. നമ്മളൊരു ഭഗവാനോട് ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ആ വാക്ക് നമ്മൾ പാലിക്കും, അത് ഉറപ്പാണ്. മറ്റുള്ള നമ്മൾ എക്സ്പ്രസ് ചെയ്യും. അപ്പൊ അത് സാത്വികമായിട്ട് നമ്മളായ സ്വാധ്യായം നമുക്ക് വളരെ നിർബന്ധമാണത്. നിർബന്ധമായിട്ട് നമ്മളല്ലാതെ നമ്മളിരുന്നിട്ട് ഡെയിലി വീട്ടിലിരുന്നിട്ട് ഭാഗവതം വായിക്കുന്നത് ആരൊക്കെയുണ്ട്? ഭാഗവതം വായിക്കുന്നത് ഇത് കൂടാതെ വായിക്കുന്നവരുണ്ടോ? ഞാൻ വായിക്കാറുണ്ട്. വായിക്കാറുണ്ട് മാതാജി. ഞാൻ വായിക്കാറുണ്ട്. ആഴ്ചയില് ഭാഗവതം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഈ ക്ലാസ്സിൽ കയറാൻ നോക്കാം. രാവിലത്തെ ക്ലാസ്സില് 1/2 മണിക്കൂറല്ലേ ക്ലാസ്സില്? അതിൽ കയറാനായിട്ട് പറ്റുന്നവർ അത് ഓണാക്കി വെച്ചിട്ട് അത് കേൾക്കുക. ഉച്ചക്കലത്തിലും കേൾക്കുക, വൈകുന്നേരവും കേൾക്കുക. ഏത് സമയം കേൾക്കണം നല്ലത്? രാവിലെ എത്ര മണിക്കാണ് മാതാജി കണ്ടാ മതിയോ? 20 ശ്ലോകം വായിക്കും. നല്ലതാ മാതാജി. രാവിലെ 5:45 5:45 തൊട്ട് 6:15 വരെയാണ് നമ്മുടെ സമയം. നമ്മള് രാവിലെ അപ്പൊ ഞങ്ങൾക്ക് ലിങ്ക് ഇതിലുണ്ടോ മാതാജി? ലിങ്ക് ഇതിൽ ഇടേണ്ടി വരും. ഞങ്ങൾക്ക് ആ ലിങ്ക് ഇല്ല. വീഡിയോ ഓണാക്കാൻ രാവിലെ നിർബന്ധമില്ല. കേട്ടാ മതി, എങ്ങനെയെങ്കിലും ഒന്ന് കേട്ടാ മതി രാവിലെ. അത്രേ പറയുന്നുള്ളൂ. രാവിലെ എങ്ങനെയെങ്കിലും ഒന്ന് കേട്ടാ മതി എന്ന് മാത്രമേ വിചാരിക്കുന്നുള്ളൂ. ലിങ്ക് വിനീത മാതാജി ഇന്ന് ഗ്രൂപ്പിൽ ഇട്ടോളൂ. ഹരേ കൃഷ്ണ. എല്ലാരും കേറുമെന്ന് ഉറപ്പുള്ളവർക്ക് കൊടുത്താൽ മതി എന്ന് പറഞ്ഞോണ്ടാ മാതാജി പിന്നീട് ഇടാൻ. ഞാൻ സൂമിന്റെ ലിങ്ക് ഇട്ടോളൂ. സൂമിന്റെ ലിങ്ക് വാട്സപ്പ് ഗ്രൂപ്പ് ഇടണ്ടാർക്കും. സൂമിന്റെ ലിങ്ക് കേട്ടോ. ഇടാം. ശരി ശരി ശരി. ഗ്രൂപ്പിന്റെ ലിങ്ക് വേണ്ട. ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുക്കണ്ട. ആ ഗ്രൂപ്പിൽ എല്ലാവരും കേറുന്നവര് മാത്രമാണ് ആ ഗ്രൂപ്പിലുള്ളത്. അല്ലാത്ത ആരും ഉറപ്പാകുമ്പോ കൊടുത്താൽ മതി. മറ്റേ ഗ്രൂപ്പ് ഇട്ടോണ്ടിരിക്കുക, എല്ലാവരും പാഠം ഇട്ടോണ്ടിരിക്കുക. നമ്മള് ഭാഗവതം ക്ലാസ് ഇപ്പൊ കൊറേ ആയിട്ടുണ്ടാവോ മാതാജി? പകുതി ഇങ്ങനെയാണ് കൊറേ പോർഷൻ കഴിഞ്ഞിട്ടുണ്ടാവോ? ഭാഗവതം ക്ലാസ് 7ാമത്തെ അധ്യായാണ് രാവിലത്തെ ക്ലാസ്സില്, 8ാമത്തെ അധ്യായാണ് ഉച്ചക്കലത്തെ ക്ലാസ്സില്, വൈകുന്നേരത്തെ ക്ലാസ്സിൽ 6ാമത്തെ അധ്യായം ഇപ്പൊ തുടങ്ങാണ്. അങ്ങനെയാണ് 6, 7, 8 3 അധ്യായങ്ങള്. പക്ഷെ നിങ്ങള്
തുടക്കത്തൊട്ട് കേൾക്കണ കാര്യം മാതാജി ചിന്തിക്കേണ്ട മാതാജി. കാരണം ഇത് തന്നെ ഭാഗ്യാണ്. 18,000 ശ്ലോകാണ്. നമ്മൾ ആദ്യത്തെ സ്കന്ധാണിത്. 12 സ്കന്ധമുണ്ട്. അപ്പൊ ആദ്യത്തെ സ്കന്ധത്തിൽ 7ാമത്തെ അധ്യായം കിട്ടാന്ന് പറഞ്ഞാലും ഭാഗ്യാണ്. ഒന്നാമത്തെ കാര്യം. കുന്തിസ്തുതി നമുക്ക് എടുക്കുന്നത്. അതെ, അവിടെ ഉച്ചയ്ക്കലത്തെ ക്ലാസ്സിൽ കുന്തിസ്തുതിയാണ്. അപ്പൊ നമ്മള് മനസ്സിലാക്കുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു കാര്യം, ഭാഗവതം ശരിക്കും പഠിക്കുന്നത് എങ്ങനെയുള്ളവർക്കാണെന്നറിയാം കൊടുക്കുന്നത്. 16 റൗണ്ട് നാമം ജപിച്ച് ദീക്ഷ എടുത്തവർക്കാണ് ഭാഗവതത്തിന്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുക. അറിയാവോ നിങ്ങൾക്ക്? അങ്ങനെയുള്ളവർക്ക് മാത്രമേ അത് പഠിക്കാൻ പറ്റുള്ളൂ. PhD ലെവലാണ് അത് പറയുന്നത്. അത് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ അത് ഇവിടെ നമ്മളിവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവിന്റെ പ്രഭുവിന്റെ കാരുണ്യം പ്ലസ് ഭഗവാന്റെ അനുഗ്രഹം. അത് അതിനെ നമ്മൾ തട്ടിക്കളയുന്നത് ശരിയല്ല. അത്രയും എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാനിത് എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഭാഗവതം നമ്മൾ വിചാരിക്കുന്ന പോലെ നമുക്ക് കിട്ടൂല, അത് ഉറപ്പാണ്. നമുക്കത് ശ്രീധരീയത്തിൽ നമ്മള് പഠിക്കുന്നുണ്ട്. 2ാമത്തെ സ്കന്ധം എടുക്കുന്നു. ശ്രീധരീയത്തിൽ പാടായിട്ട് കൊടുക്കും. ശ്രീമദ് ഭാഗവതം നമുക്ക് കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അത് ഭാഗവതം ക്ലാസ്സിൽ കയറുന്നവർക്കറിയാം. അതിൽ പറയുന്ന ഫസ്റ്റ് തൊട്ട് കയറിയവർക്ക് കറക്റ്റ് ആയിട്ട് അറിയാം. അപ്പൊ ഉള്ളവർക്ക് പറ്റുന്നവരത് കയറാൻ ഞാൻ എന്തായാലും പറയും ഡെയിലി. കാരണം വെച്ചാൽ അത് പറയാത്തൊരു ഓപ്ഷൻ ഇല്ലല്ലോ നമുക്ക്. എന്തായാലും പറഞ്ഞുകൊണ്ടിരിക്കും. കയറാൻ പറ്റുന്നവർ എന്തായാലും കയറണം ക്ലാസ്സിൽ. അപ്പൊ ലിങ്ക് ഒന്ന് മാതാജി ഗ്രൂപ്പിലിടും. അപ്പൊ പറ്റുന്നവര് 5:45 തൊട്ട് 6:15 വരെ ഭാഗവതം ക്ലാസ്സിൽ കയറാം. ഉച്ചയ്ക്കലത്തെ ക്ലാസ്സിലും കയറാം. അരമണിക്കൂറല്ലേ ക്ലാസ്സുള്ളൂ. ഉച്ചയ്ക്കലത്തെ ക്ലാസ്സിലും കയറാം. എത്രത്തോളം ഭാഗവതം കേൾക്കുന്നോ ഒരു പദം അതിലെ കേട്ട് കഴിഞ്ഞാൽ അതിന്റെ വ്യത്യാസം നമുക്കുണ്ടാവും. രാവിലത്തെ ടൈമിൽ കേട്ട നിങ്ങൾക്ക് പോലും അറിയാത്ത മാറ്റം നമ്മളിൽ ഉണ്ടാക്കും. നമ്മളല്ലാതെ വെറുതെ ഇങ്ങനെ കുറെ ക്ലാസ് കേട്ട് കുറെ അങ്ങനെ ചെയ്തെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവും. ചില കാര്യങ്ങൾ നമ്മൾ ചെയ്തേ പറ്റൂ. നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഭക്തിയിലേക്ക് മുന്നിൽ പോകണം, ഭഗവാനെ കുറിച്ച് അറിയണം, നമുക്ക് ആ ഒരു സത്സംഗം വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അതിനാണ് പറയുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. ഇന്നത്തെ മാതാജി ഉച്ചയ്ക്ക് എത്ര മണിക്കാണ്? ഉച്ചയ്ക്ക് 2:25. 2 മിനിറ്റ്. ആരാ ചോദിച്ചത്? ബിന്ദുമോൾ. മാതാജിക്ക് മാതാജി നമ്മളെ ക്ലാസ്സിലുള്ളതല്ലേ? ഇത് എപ്പോഴും പറയുന്നതാണല്ലോ, രാവിലത്തെ ഉച്ചയ്ക്കലത്തെ വൈകിട്ടത്തെ ഒക്കെ സമയങ്ങള്. 2:25 ഉച്ചക്ക്. ഉച്ചയ്ക്കലത്തെ ക്ലാസ് 2:25 കേൾക്കണം. എല്ലാവരും ഭാഗവതം ക്ലാസ്സിൽ കയറണം. അത് പറയുന്നവരല്ല നമ്മൾ നോക്കേണ്ടത്. ആ പറയുന്നത് ആചാര്യന്മാരുടെ അങ്ങനെയുള്ള വ്യക്തികളുടെ വചനങ്ങളാണ് നമ്മൾ അതിൽ വായിച്ചു പോണത് അല്ലെ? അതാണ് നമ്മൾ നോക്കേണ്ടത്. അതാണ് നമ്മൾ ശ്രദ്ധിക്കുക. അതായത് ഇപ്പൊ എടുക്കുന്ന എനിക്കോ മാതാജിക്കോ അതിനുള്ള ക്വാളിറ്റി ഉണ്ടാവണമെന്നില്ല. പക്ഷെ ആ പറയുന്ന വാക്കുകൾ ആരെയാണ് നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ ആരും ആ ഒരു രീതിയിലുള്ളവരല്ല. എന്തോ ഭാഗ്യം കൊണ്ട് നമ്മളിങ്ങനെ പറഞ്ഞു പോകണമെന്നില്ല. നമുക്ക് അത്രേ പറയാൻ പറ്റുള്ളൂ ഗുരുപരമ്പരയുടെ. അതുകൊണ്ട് എന്തൊക്കെ നമുക്ക് പറയാൻ സാധിക്കുന്നു അത് അത്രേ നമുക്ക് പറയുന്നുള്ളൂ. നമുക്ക് അതിനുള്ള യാതൊരു യോഗ്യതകളും ഞങ്ങൾക്ക് ആർക്കും ഇല്ല. പക്ഷെ പറയുന്നത് ആരെ കുറിച്ചാണ്? ഭഗവാനെ കുറിച്ചാണ് പറയുന്നത്. ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ചാണ് പറയുന്നത്. അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക. അതാണ് നമ്മൾ ഉൾക്കൊണ്ടു പോകേണ്ടത്. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവരും ക്ലാസ്സിൽ കയറാനായിട്ട് നോക്കണം. ഭാഗവതം ക്ലാസ് ആരും കളയരുത്, മിസ്സാക്കരുത്. രാവിലത്തെ ടൈം പ്രത്യേകിച്ചും. അതുകൊണ്ടാണ് എല്ലാവരും നമുക്കറിയാം ഇസ്കോന്റെ ക്ഷേത്രങ്ങളിൽ രാവിലത്തെ ഭാഗവതം ക്ലാസ് വെച്ചിരിക്കുന്നത് എന്തിനാണ്? എല്ലാവരും നിങ്ങൾ ശ്രദ്ധിച്ചറിയാം. എല്ലാവരും നാമം ജപിക്കുന്നതാണ്. എല്ലാവരും അമ്പലത്തിൽ സർവീസ് ചെയ്യുന്നവരായിരിക്കും എല്ലാവരും. പക്ഷെ രാവിലെ ഭാഗവതം ക്ലാസ് എല്ലാം അവിടെ ഉണ്ടാവും. ഇസ്കോൺ മാംഗ്ലൂർ നമ്മൾ നിർബന്ധമായിട്ട് എല്ലാ ലാംഗ്വേജിലും 5:45 ഭാഗവതം ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ കാരണം ഇതാണ്, എല്ലാവരും ജോയിൻ ചെയ്യിപ്പിക്കാൻ വേണ്ടി. കാരണം ജോലിയുള്ളവർക്കും ഇല്ലാത്തവർക്കും എല്ലാവർക്കും ജോയിൻ ചെയ്യാൻ പറ്റാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ടൈം വെച്ചിരിക്കുന്നത് രാവിലെ. പിന്നെ ചിലർക്ക് ഉച്ചയ്ക്ക് പറ്റില്ല, ചിലർക്ക് വൈകുന്നേരം പറ്റില്ല. അപ്പൊ അതുകൊണ്ട് രാവിലത്തെ ഒരു സമയം എല്ലാവരും അതിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് മെയിൻ ആയിട്ട് അതാണ് ചെയ്തിരിക്കുന്നത്. എല്ലാ ലാംഗ്വേജിലും തുടങ്ങിയപ്പോഴാണ് നമ്മൾ ഹരേ കൃഷ്ണ മാതാജി. ഒരു കാര്യം ചോദിച്ചോട്ടെ മാതാജി? ഏകാദശി വ്രതം എടുക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞു തരാമോ? ഞാൻ ഇതുവരെ എടുത്തിട്ടില്ല. ക്ലാസ് കഴിഞ്ഞിട്ട് പറയാം മാതാജി. അത് പറയുമ്പോ ക്ലാസ് കഴിഞ്ഞിട്ട് പറയാം കേട്ടോ. ഒരു 5 മിനിറ്റ് മുന്നേ ക്ലാസ് നിർത്താൻ ഓർമ്മിപ്പിച്ചാൽ മതി. ക്ലാസ് കഴിഞ്ഞിട്ട് പറയാത്. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ നമുക്കിനി ക്ലാസ്സിലേക്ക് പോകാം. കാരണം 7:45 ഞാൻ മീറ്റിംഗ് കഴിഞ്ഞിട്ട് നേരെ നമ്മളെ ക്ലാസ്സിലേക്ക്. ശനിയാഴ്ച ദിവസം മീറ്റിംഗ് കഴിഞ്ഞിട്ട് കയറുമ്പോ ഭയങ്കര ഒരു ടെൻഷൻ ആയിരിക്കും എനിക്ക്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ആഴ്ചയും മീറ്റിംഗ് ഉണ്ടാവും പ്രഭുവിന്റെ അമ്പലത്തിൽ നിന്ന്. ആ മീറ്റിംഗ് കഴിഞ്ഞിട്ട് സാധാരണ മീറ്റിംഗ് കഴിഞ്ഞു. ഇന്ന് മീറ്റിംഗ് വേഗം തീർന്നു. അല്ലെങ്കിൽ ഒന്ന് മാതാജി ചോദിക്കാൻ അടുത്ത് കഴിഞ്ഞോ മാതാജി മീറ്റിംഗ് എന്ന് വെച്ചിട്ട്. അപ്പൊ മീറ്റിംഗിൽ പറയുന്ന കാര്യങ്ങൾ ആ ഫുള്ള് ഹാങ് ഓവറിലായിരിക്കും നമ്മളെ ക്ലാസ്സിലേക്കായിരിക്കും കയറുന്നത്. കുറെ കാര്യങ്ങൾ പ്രഭു പറഞ്ഞിട്ടുണ്ടാവും ചെയ്യിക്കാനായിട്ട്. പക്ഷെ ഒന്നും എനിക്കറിയാം നമ്മളെ ക്ലാസ് നമുക്ക് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്നുള്ളത്. പക്ഷെ കുറെ കാര്യങ്ങൾ പറയും പ്രഭു, അങ്ങനെ ചെയ്യിക്കണം ഇങ്ങനെ ചെയ്യിക്കണം. ഞാനത് പറയുമ്പോഴേക്കും അവിടെ ഓരോ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കും. അത് നമ്മളെ ക്ലാസ്സിൽ പറയണമെങ്കിൽ
പിന്നെ ടീച്ചേഴ്സിന്റെ മീറ്റിംഗ് വെച്ച് അവിടെയും പറയുമ്പോ അവരും പറയും ഇതേപോലെ തന്നെ മാതാജി എന്തിനു ഇതൊക്കെ കൊണ്ടുവരുന്നത്. അപ്പൊ ഞാൻ അപ്പുറത്ത് നിന്നിട്ട് എന്ത് പറയും, ഇപ്പുറത്ത് നിന്നിട്ട് എന്ത് പറയും, നിങ്ങൾ അടുത്ത് നിന്നിട്ട് എന്ത് പറയും. അതാണ് നമ്മളെ വിഷയം വരുന്നത്. അപ്പൊ ഭയങ്കര ഒരു ടെൻഷൻ ആയിരിക്കും 2 ദിവസം. വെള്ളിയാഴ്ച തുടങ്ങും ടെൻഷൻ, നാളത്തെ മീറ്റിംഗിൽ എന്താണാവുമെന്ന്. ശനിയാഴ്ച കേട്ട് കഴിയുമ്പോൾ അത് മനസ്സിലായി. ഇനി അത് ഇംപ്ലിമെന്റ് ചെയ്യേണ്ടതായിരിക്കും സൺഡേത്തെ ടെൻഷൻ മുഴുവനും. മനസ്സിലാവണ്ട. മെയിൻ ആയിട്ട് നാമജപം. അപ്പൊ ഇതൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആ പറയുന്നത് ഉൾക്കൊള്ളാൻ സാധിക്കും. അതുകൊണ്ടാണ് നിങ്ങളോട് അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എല്ലാവരോട്. കാരണം അത് പറഞ്ഞാൽ നമുക്ക് ആ കറക്റ്റ് വഴി കിട്ടും, ശരിയാവും നമുക്ക് അവർ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ എനിക്കും എളുപ്പമാവും, പ്രഭുവിന്റെ കാര്യത്തിലും സോൾവ് ആവും നമുക്ക്. അതുകൊണ്ടാണ് എല്ലാവരോടും പറയുന്നത്. ഹരേ കൃഷ്ണ. ഇപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. നമ്മള് ഭക്തിരസാമൃത സിന്ധു ഇന്നലെ നമ്മൾ എന്തൊക്കെയാ പഠിച്ചിട്ടുണ്ടായിരുന്നത്? ഇന്നലെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു അല്ലെ? സിദ്ധികൾ നമ്മളൊന്ന് പറയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? 8 സിദ്ധികൾ. പിന്നെ വേറെ എന്തായിരുന്നു അപ്പൊ സിദ്ധികൾ? അതിന് മുന്നേ നമ്മൾ ഇന്നലെ എന്തൊക്കെ കണ്ടത്? പാപത്തിന്റെ 4 ഫലങ്ങൾ കണ്ടു. പിന്നെ എന്തൊക്കെയാ? സുഖം 3 വിധം. മെയിൻ ആയിട്ട് അതില് ഭക്തിയുടെ സേവനത്തിന്റെ 6 സവിശേഷതകൾ എന്തൊക്കെയാണ്? ക്ലേശാഗ്നി, ശുഭദ, മോക്ഷ ലഘുത ഹൃദ, ദുർലഭ, ശ്രീകൃഷ്ണ ആകർഷിണി, ശ്രീകൃഷ്ണ ആകർഷണി, സാന്ദ്രാനന്ദ വിശേഷാത്മ. ശ്രീകൃഷ്ണ ആകർഷണിക്ക് മുന്നല്ലേ മറ്റേത്? സാന്ദ്രാനന്ദ വിശേഷാത്മ. ശുഭക, മോക്ഷ ലഘുത, ലഘുകൃത. തായാണ്, തായല്ല, തായാട്ടോ. മോക്ഷ ലഘുകൃത്. ലഘുകൃത്. പിന്നെ സുദുർലഭ, സാന്ദ്രാനന്ദ വിശേഷാത്മ, ശ്രീകൃഷ്ണാകർഷണി. ശ്രീകൃഷ്ണാകർഷണി അതാരണം, അത് പഠിക്കേണ്ടതാണ് ഞാൻ ഇന്ന് ചോദിച്ചത്. പിന്നെ നമ്മള് പിന്നെന്താ പറഞ്ഞ, നമ്മള് കർമ്മം കൊണ്ടുണ്ടാകുന്ന ഫലങ്ങൾ 4 തരത്തിലുണ്ടെന്ന് പറഞ്ഞു. ഒന്ന് ഫലപ്രാപ്തിയിലെത്താത്തത്, വിത്തായിട്ട് കിടക്കുന്നത്, പാകമായി കഴിഞ്ഞത്, പിന്നെ മിക്കവാറും പാകമായത് അല്ലെ? മിക്കവാറും പാകമാകാത്തത്. പിന്നെ വേറെന്താ പറഞ്ഞത്? പാപഫലങ്ങൾ ഒഴിവാക്കാൻ താൽക്കാലിക പാപഫലങ്ങൾ ഒഴിവാക്കാൻ എങ്ങനെയാണ് സാധിക്കുന്നത്? അത് ക്വസ്റ്റ്യൻ ഞാൻ ചോദിച്ചത്, അല്ലാതെ എന്താ പറഞ്ഞതെന്ന് ചോദിച്ചത്. പിന്നെ ഭൗതികാനന്ദത്തിൽ നിന്ന് കിട്ടുന്ന സുഖം. 3 തരത്തിലുള്ള സുഖം പറഞ്ഞു. ഭൗതികാനന്ദത്തിൽ കിട്ടുന്നത്, ബ്രഹ്മത്തിൽ നിന്ന് കിട്ടുന്നത്, പിന്നെ കൃഷ്ണാവബോധത്തിൽ നിന്ന് കിട്ടുന്ന സുഖം പറഞ്ഞു. പിന്നെന്താ പറഞ്ഞത്? ഭക്തിയോഗികൾക്ക് സിദ്ധികൾ ഫലപ്രാപ്തിയിലെത്താത്തതും വിത്തായിട്ട് കിടക്കുന്നതും ഭാഗമായി കഴിഞ്ഞതും അതൊക്കെ പറഞ്ഞു. പിന്നെ സിദ്ധികളെ കുറിച്ച് പറഞ്ഞു, 8 സിദ്ധികളെ കുറിച്ച് പറഞ്ഞു. അതൊന്നുകൂടെ പറയാന്ന് പറഞ്ഞായിരുന്നു മാതാജി. 8 എണ്ണം കിട്ടിയില്ല, 7 എണ്ണം വരെ എഴുതാൻ പറ്റുമല്ലോ. സിദ്ധികൾ ഞാൻ പറഞ്ഞുതരാം. സിദ്ധികൾ ഞാൻ പറഞ്ഞുതരാം. പിന്നെ അത് കഴിഞ്ഞിട്ട് അതുവരെയാണ് നമ്മൾ എടുത്തത് അല്ലല്ല? പിന്നെ എടുത്തോ? ബ്രഹ്മത്തോട് ചേരുമ്പോഴുള്ള സുഖമാണ് ഇനി എടുക്കേണ്ടത്. ബ്രഹ്മത്ത് അപ്പൊ നാരദ പഞ്ചരാത്ര എടുത്ത് മതബോധം, സാമ്പത്തിക പുരോഗതി, ഐന്ദ്രിയ സംതൃപ്തി, മോക്ഷം പോലും അതാണ് എടുത്തത്. തന്ത്രശാസ്ത്രത്തിൽ മഹാദേവൻ സതീദേവിയോട് പറയുന്നത് പറഞ്ഞു. പിന്നെ ഭഗവാൻ അതെ, യുധിഷ്ഠിരനോട് പറയുന്നത് അവിടെ വരെയാണ് പറഞ്ഞു നിൽക്കുന്നത്. പ്രിയ ഗോവിന്ദന്റെ പാദപത്മങ്ങളിൽ ആത്മസമർപ്പണം ചെയ്ത പരിശുദ്ധമായ യുധിഷ്ഠിരനോട് പറയുന്നതാണ്. ആഗ്രഹിക്കുന്ന എല്ലാ പൂർണ്ണതകളും നൽകാം. സംരക്ഷകനും ആത്മീയ ഗുരുവും ഉപദേശകരും അവര് പ്രാർത്ഥിക്കുന്ന ദൈവവും ആരാധിക്കുന്ന ദൈവവും പിന്നെ വാത്സല്യത്തിന് നിറകൊണ്ടുന്ന വ്യക്തിപരം കുടുംബപരമായിട്ടുള്ള കാര്യങ്ങളിൽ അദ്ദേഹം നിയന്ത്രിക്കുന്നതും, പിന്നെ സേവകനെ പോലെ കൽപ്പനകൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നത്, സന്ദേശവാഹകനായി പ്രവർത്തിക്കുന്നത്,
അങ്ങ് എത്ര ഭാഗ്യവാനാണെന്ന് പറയണം. പ്രഹ്ലാദന്റെ വായന നമ്മ അത് പ്രഹ്ലാദന്റെ ഇത് യുധിഷ്ഠിരനോട് പറയുന്നത്. പറഞ്ഞു മാതാജി, പറഞ്ഞു പ്രഹ്ലാദന്റെ പറഞ്ഞു. തന്ത്രശാസ്ത്രത്തിലെ ഭഗവാൻ മഹാദേവൻ പറയുന്നത് പറഞ്ഞു. സതീദേവി അത് പറഞ്ഞു, ഇത് പറഞ്ഞില്ല. പക്ഷെ ചൈതന്യ മഹാപ്രഭുവിനെ കൊലോവാജ ശ്രീധരൻ എന്ന് അത് പറഞ്ഞില്ല. അത് പറയണം. ഇത് തൊട്ടെടുക്കണ്ടോ അല്ലെ? ബ്രഹ്മാനന്ദം തൊട്ട് ബ്രഹ്മത്തോട് അതെ അവിടെ തൊട്ട് അതിൽ ഈ പറഞ്ഞ ഭാഗം പറഞ്ഞിട്ടില്ല. ക്വസ്റ്റ്യൻ ആൻസറിൽ വന്നിട്ടില്ലല്ലോ, അപ്പൊ അതിലേക്ക് പറയുന്നു. അതെ, അന്നേരം പറയാൻ പറഞ്ഞപ്പോ അത് പിന്നെ പറയാന്ന് പറയാനുള്ളത്. ഓക്കെ, ക്വസ്റ്റ്യൻ ആൻസറിൽ നമുക്ക് അത് പറയാം കേട്ടോ. കൊലവേര ശ്രീധരനെ കുറിച്ചല്ലേ പറയാനുള്ളത്. ഓക്കെ, ഇനി ബ്രഹ്മത്തോട് ചേരുമ്പോഴുള്ള സുഖം. രണ്ടാമത്തെ ഇതിൽ പറഞ്ഞെന്താണ്? ബ്രഹ്മത്തില് ചേരുമ്പോഴുള്ള സുഖത്തെ കുറിച്ചാണ് പറഞ്ഞത്. ബ്രഹ്മാനന്ദം അഥവാ ബ്രഹ്മവുമായി ഐക്യം പ്രാപിക്കുമ്പോഴത്തെ ആനന്ദമുണ്ടല്ലോ, അതിനെ കോടി കൊണ്ട് പെരുക്കിയാൽ കിട്ടുന്ന ആനന്ദം ഭക്തിയുടെ സേവനമാകുന്ന മഹാസാഗരത്തിലെ ഒരു തുള്ളിയിൽ നിന്ന് ലഭിക്കുന്നതിന് തുല്യമാവില്ലെന്ന് രൂപഗോസ്വാമി പറയുന്നു. അപ്പോൾ എന്താണ്? ബ്രഹ്മത്തിൽ ലയിക്കുമ്പോ അല്ലെങ്കിൽ ബ്രഹ്മവുമായിട്ട് ഐക്യം പ്രാപിക്കുമ്പോൾ കിട്ടുന്ന ആനന്ദം അതിന്റെ ആനന്ദം എത്രയാണോ അതിനെ കോടി കൊണ്ട് പെരുക്കിയാൽ കിട്ടുന്ന ആനന്ദം, ആ ആനന്ദത്തിനെ കോടി കൊണ്ട് പെരുക്കിയാൽ കിട്ടുന്ന ആനന്ദം ഭക്തിയുടെ സേവനമാകുന്ന മഹാസാഗരത്തിലെ ഒരു തുള്ളിയിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദത്തിന് തുല്യമാകില്ല എന്ന്. മനസ്സിലായോ പറഞ്ഞത്? ആ ബ്രഹ്മാനന്ദത്തിൽ ലഭിക്കുന്ന ആനന്ദം എത്രയാണോ അതിനെ ഒരു കോടി കൊണ്ട് പെരുക്കുക, അപ്പൊ കിട്ടുന്ന ആനന്ദവും പിന്നെ ഭക്തിയുടെ സേവനത്തിന്റെ ആ സാഗരത്തിന് ഒരു തുള്ളിയുടെ ആനന്ദത്തിന് പോലും തുല്യമാവില്ല. ആ സാഗരത്തിലെ ആനന്ദത്തിലെ ഒരു തുള്ളിയോട് പോലും തുല്യമാകില്ല എന്ത്? ആ ബ്രഹ്മാനന്ദത്തിൽ കിട്ടുന്ന ആനന്ദം. അപ്പൊ അത്രയും വിശേഷപ്പെട്ടതാണ് എന്ത്? ഭക്തിയുടെ സേവനമാകുന്ന മഹാസാഗരം. ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് അത്ര വിശേഷപ്പെട്ടത്. അപ്പൊ ബ്രഹ്മത്തില് പ്രാപിക്കുമ്പോൾ കിട്ടുന്ന ആനന്ദത്തിന്റെ അതിനെ എന്താണ് കോടി കൊണ്ട് പെരുക്കുക, അപ്പൊ കിട്ടുന്ന അത് എത്രത്തോളം പറഞ്ഞത്? ഭക്തിയുടെ സേവനത്തിന്റെ സാഗരത്തിലെ ഒരു തുള്ളി, ആ തുള്ളിക്ക് പോലും അത് തുല്യമാകില്ല എന്ന് പറയുന്നത്. അത്രയും പ്രധാനമാണ്, വിശേഷപ്പെട്ടതാണ് എന്ത്? ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. ഹരിഭക്തി സുധോദയത്തിൽ നരസിംഹ ഭഗവാനെ സ്തുതിക്കുന്ന കൂട്ടത്തിൽ പ്രഹ്ലാദ മഹാരാജാവ് പറയുന്നു, അല്ലയോ ഭഗവാനെ, അങ്ങയുടെ സാന്നിധ്യത്തിൽ ഞാൻ സർവാതിശായിയായ അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കുന്നു. പരമാനന്ദ സാഗരത്തിൽ ഞാൻ നിമഗ്നനായി പോകുന്നു. ഈ ആനന്ദ സാഗരത്തോട് തുലനം ചെയ്യുമ്പോൾ ബ്രഹ്മാനന്ദം കാലിക്കുളമ്പ് പതിഞ്ഞുണ്ടായ കുഴിയിലെ വെള്ളം മാത്രമാണ്. അപ്പൊ ബ്രഹ്മാനന്ദം എന്ന് പറയുന്നത് എങ്ങനെയാണ് താരതമ്യം ചെയ്യുന്നത്? കാലിക്കുളമ്പ് പതിഞ്ഞുണ്ടായ കുഴിയിലെ വെള്ളം പോലെ. അതായത് കാലിക്കുളമ്പ് എന്ന് പറയുന്നത് എന്താണ്? നമ്മള് പശുവിന്റെ അല്ലെ, പശു ചവിട്ടുമ്പോ ഉണ്ടാവുന്ന ഒരു കുഴിയില്ലേ, ആ പശുവിന്റെ കാലടി അല്ലെ, ആ കുഴിയിൽ ഉണ്ടാകുന്ന വെള്ളം അത്രയും മാത്രമേ ഉള്ളൂ എന്ത്? ഇത് നമ്മൾ കമ്പയർ ചെയ്യുമ്പോ, താരതമ്യം ചെയ്യുമ്പോൾ നരസിംഹ ഭഗവാനെ സ്തുതിക്കുന്ന കൂട്ടത്തിൽ പ്രഹ്ലാദ മഹാരാജാവ് പറയുന്നു, അല്ലയോ ഭഗവാനെ, അങ്ങയുടെ സാന്നിധ്യത്തിൽ ഞാൻ സർവാതിശയായ അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കുന്നു. പരമാനന്ദ സാഗരത്തിൽ ഞാൻ നിമഗ്നനായി പോകുന്നു. ഈ ആനന്ദ സാഗരത്തോട് തുലനം ചെയ്യുമ്പോൾ, ഇപ്പൊ ഈ പറഞ്ഞ ആനന്ദത്തോട്, അതീന്ദ്രിയ ആനന്ദത്തിനോട് താരതമ്യം ചെയ്യുമ്പോൾ ബ്രഹ്മത്തിൽ ലയിക്കുന്ന ആനന്ദം എത്രത്തോളം ഉള്ളൂ? കാലിക്കുളമ്പ് പതിഞ്ഞുണ്ടാകുന്ന കുഴിയിലെ വെള്ളം മാത്രമാണത്. മറ്റേത് സാഗരാണ്. ഇതെങ്ങനെയാണ്? കാലിക്കുളമ്പ് പതിഞ്ഞിട്ടുള്ള കുഴിയിലെ വെള്ളം, അതായത് ചെറിയൊരു കുഴിയിൽ ഉണ്ടാവുന്ന വെള്ളം അത്രയാണ്. മറ്റൊരു സാഗരം, ഇതൊരു ചെറിയ കുഴിയിലെ വെള്ളം. അത്രയും വ്യത്യാസമുണ്ട് രണ്ടും തമ്മിൽ, ബ്രഹ്മവും പിന്നെ എന്ത് ഭഗവാന്റെ ഭക്തിയുടെ സേവനവും തമ്മിലുള്ള വ്യത്യാസം. ഭക്തിയുടെ സേവനം കൃഷ്ണനെ പോലും ആകർഷിക്കുമെന്ന് ശ്രീല രൂപഗോസ്വാമി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഭക്തിയുടെ സേവനം എന്നത് ഭഗവാനെ പോലും ആകർഷിക്കുന്നതാണ്. കൃഷ്ണൻ ഏവരെയും ആകർഷിക്കുന്നു, അതേസമയം ഭക്തിയുടെ സേവനം കൃഷ്ണനെ ആകർഷിക്കുന്നു. അപ്പൊ ഭക്തിയുടെ സേവനം എന്താണ്? നമ്മൾ പറഞ്ഞല്ലേ, ശ്രീകൃഷ്ണ ആകർഷിണി. ഭക്തിയുടെ സേവനം ഭഗവാനെ ആകർഷിക്കുന്നതാണ്. ഭഗവാൻ ആരാണ്? കൃഷ്ണൻ സർവ്വ ആകർഷകനാണ്. എല്ലാവരെയും ആകർഷിക്കുന്നതാണ് ആര്? കൃഷ്ണൻ. പക്ഷെ ഭക്തിയുടെ സേവനം ഭഗവാനെ ആകർഷിക്കുന്നു. ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തിയുടെ സേവനത്തിന്റെ പ്രതീകം ആരാണ്? രാധാറാണി. ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഭക്തിയുടെ സേവനത്തിന്റെ പ്രതീകം രാധാറാണിയാണ്. ഭഗവാനെ മദനമോഹനൻ എന്നാണ് പറയുന്നത്. കൃഷ്ണനെ പറയുന്നത് എന്താണ്? മദനമോഹനൻ എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ആയിരക്കണക്കിന് കാമദേവന്മാരുടെ ആകർഷക ശക്തിയെ പരാജയപ്പെടുത്താൻ പോകുന്ന ആകർഷകത്വം അദ്ദേഹത്തിനുണ്ട്. മദനമോഹനൻ എന്ന് പറഞ്ഞ എന്താണ്? ആയിരക്കണക്കിന്
ഭഗവാൻ പറഞ്ഞ മദനമോഹൻ എന്നാണ് പറയുന്നത്. ആയിരക്കണക്കിന് കാമദേവന്മാരുടെ ആകർഷക ശക്തിയെ പരാജയപ്പെടുത്താൻ പോകുന്ന ആകർഷകത്വം. കാമദേവനെ പോലും ആകർഷിക്കുന്നതാണ് ആരുടെ സൗന്ദര്യം എന്ന് പറയുന്നത്? ഭഗവാന്റെ. ആയിരക്കണക്കിന് കാമദേവന്മാരുടെ ആകർഷക ശക്തിയെ പരാജയപ്പെടുത്താൻ പോകുന്ന ആകർഷകത്വം അദ്ദേഹത്തിനുണ്ട്. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ എന്ത് പറയും? മദനമോഹനൻ എന്ന് പറയും. എന്നാൽ രാധാറാണിക്ക് അതിലും കൂടുതൽ ആകർഷകത്വം ഉണ്ട്. അപ്പൊ ഭഗവാനേക്കാളും കൂടുതൽ ആകർഷകത്വം ആർക്കുണ്ട്? രാധാറാണിക്കുണ്ട്. അതുകൊണ്ട് കൃഷ്ണനെ പോലും ആകർഷിക്കാൻ ആർക്ക് സാധിക്കാണ്? രാധാറാണിക്ക് സാധിക്കും. അതുകൊണ്ട് ഭക്തന്മാർ രാധാറാണി എന്തെന്നാ പറയണത്? മദന മോഹന മോഹിനി എന്ന് വിളിക്കുന്നു. മദന മോഹനനെ പോലും മോഹിപ്പിക്കുന്നവളാണ് ആര്? രാധാറാണി. അതുകൊണ്ട് രാധാറാണിയെ മദന മോഹന മോഹിനി എന്നാണ് വിളിക്കുന്നത്. കാമദേവന്മാരെ ആകർഷിക്കുന്നവനെ പോലും ആകർഷിക്കുന്നവളാണ് ആര്? രാധാറാണി. 1000 കാമദേവന്മാരെ ആകർഷിക്കുന്നവനാണ് ഭഗവാൻ കൃഷ്ണൻ. അതുകൊണ്ട് മദന മോഹനൻ എന്ന് വിളിക്കുന്നു. ആ കാമദേവന്മാരെ ആകർഷിക്കുന്നവനെ പോലും ആകർഷിക്കുന്നവളാണ് ആര്? രാധാറാണി. അതുകൊണ്ട് രാധാറാണിയെ മദന മോഹന മോഹിനി എന്നാണ് വിളിക്കുന്നത്. വൃന്ദാവനത്തിലെ ഭക്തജനങ്ങൾ ഭക്തിയുടെ സേവനത്തിൽ പൂർണ്ണത നേടാനായി സ്വയം രാധാറാണിക്ക് സമർപ്പിക്കുന്നു. അപ്പൊ വൃന്ദാവനം ആരുടെ കയ്യിലാണ്? രാധാറാണിയുടെ കയ്യിലാണ് അല്ലെ? വൃന്ദാവനത്തില് ഭക്തജനങ്ങള് ഭക്തിയുടെ സേവനത്തിൽ പൂർണ്ണത നേടാനായിട്ട് ആർക്കാണ് സമർപ്പിക്കുന്നത്? രാധാറാണിക്കാണ് സമർപ്പിക്കുന്നത്. കാരണം ഭഗവാൻ ഏറ്റവും കൂടുതൽ ആരെയാണ് ആഗ്രഹിച്ചിരിക്കുന്നത്? രാധാറാണിയുടെ. അപ്പൊ രാധാറാണിക്ക് സമർപ്പിച്ചു കഴിഞ്ഞാൽ ആരുടെ സന്തോഷം കിട്ടാണ് അവിടെ? ഭഗവാന്റെ അനുഗ്രഹം കൂടി കിട്ടണം. വൃന്ദാവനത്തിലെ ജനങ്ങളെല്ലാം വിളിക്കുന്നത് തന്നെ എന്താണ്? കൃഷ്ണ എന്നെല്ലാരും വിളിക്കുക. അവിടെ എല്ലാവരും എന്താ വിളിക്കുന്നത്? രാധേ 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 എന്നാ വിളിക്കുന്നത് അല്ലെ? രാധനെയാണ് അവിടെ എല്ലാവരും വിളിക്കുന്നത്. ആരും കൃഷ്ണനെ വിളിക്കില്ല. വൃന്ദാവനത്തിൽ എല്ലാവരും എന്താണ്? പോയവർക്കറിയാം വൃന്ദാവനത്തില് എല്ലാവരും എന്താ വിളിക്കുക? രാധേ രാധേ എന്നാ വിളിക്കുന്നത്. അപ്പോ എല്ലാവരും രാധാറാണിക്ക് സമർപ്പിക്കുന്നതാണ്. മഹാത്മാക്കളൊക്കെ ദൈവിക പ്രകൃതിയുടെ അന്തരംഗ ശക്തിയുടെ സംരക്ഷണത്തിലാണ് ഭഗവത്ഗീത പറയുന്നത്. അതായത് രാധാറാണിയുടെ സംരക്ഷണത്തിലാണ് അർത്ഥം. അപ്പൊ മഹാത്മാക്കള് എല്ലാവരും എന്താ പറയുന്നത്? ദൈവിക പ്രകൃതിയുടെ അല്ലെങ്കിൽ അന്തരംഗ ശക്തിയുടെ സംരക്ഷണത്തിലാണ്. നമുക്കറിയാം മഹാത്മാക്കൾ എന്ന് പറയുന്നത് എന്താണ്? മനസ്സും ബുദ്ധിയും ശരീരവും എല്ലാം ആത്മാവും എല്ലാം ഭഗവാന് സമർപ്പിച്ച് എപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യുന്നവര്, എല്ലാ ഫലങ്ങളും ഭഗവാന് സമർപ്പിച്ചവർ, അങ്ങനെയുള്ളവരാണ് മഹാത്മാക്കള്. ആ മഹാത്മാക്കള് സംരക്ഷിക്കുന്നത് ആരാണ്? രാധാറാണിയാണെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അങ്ങനെ കൃഷ്ണന്റെ അന്തരംഗ ശക്തിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായതുകൊണ്ട് ഭക്തിയുത സേവനം കൃഷ്ണനെ പോലും ആകർഷിക്കുന്നു. അതുകൊണ്ട് ഇവിടെ എന്താ പറയണത്? ഭക്തിയുത സേവനം കൃഷ്ണനെ പോലും ആകർഷിക്കാണ്. കാരണം അത് ആരുടെ നിയന്ത്രണത്തിലാണ് വരുന്നത്? അന്തരംഗ ശക്തി രാധാറാണിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് എന്ത് വരുന്നത്? ഭക്തിയുടെ സേവനം വരുന്നത്. കൃഷ്ണനെ പോലും ആകർഷിക്കുന്നതാണ്. ഭഗവത്ഗീതയിൽ വിശ്വരൂപം ദർശിച്ച അർജുനൻ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഭഗവത്ഗീതയിൽ അർജുനൻ പ്രാർത്ഥിക്കുന്നതാണ്. എന്താണ് പ്രാർത്ഥിക്കുന്നത്? പ്രിയപ്പെട്ട കൃഷ്ണ, അങ്ങയെ ഞാൻ ഒരു സഹോദരനായിട്ട് കണ്ടിരുന്നുള്ളൂ. അതുകൊണ്ട് പലപ്പോഴും അങ്ങയോട് നിന്ദ കാണിച്ചിട്ടുണ്ട്. കൃഷ്ണ സുഹൃത്തെ എന്നൊക്കെ ഞാൻ അങ്ങയെ വിളിച്ചു, അങ്ങയോട് അനാദരവ് കാട്ടി. എന്നാൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതിലും ശ്രേഷ്ഠനാണ് അങ്ങ്. ഇതായിരുന്നു പാണ്ഡവരുടെ സ്ഥിതി. സാക്ഷാൽ ഭഗവാനായിരുന്നിട്ടും ശ്രേഷ്ഠരിൽ സർവശ്രേഷ്ഠനായിരുന്നിട്ടും ശ്രീകൃഷ്ണൻ ആ രാജകീയ സഹോദരന്മാരുടെ കൂടെ ജീവിച്ചു. അതിന് കാരണം അവരുടെ ഭക്തിയാൽ അദ്ദേഹം ആകൃഷ്ടനായത് തന്നെ. അവരുടെ സ്നേഹത്തിലും സൗഹൃദത്തിലും അദ്ദേഹം പിടിച്ചു നിർത്തപ്പെട്ടു പോയി. ഭക്തിയുടെ സേവനം എന്ന പ്രക്രിയ എത്ര ശ്രേഷ്ഠമാണെന്നതിനുള്ള തെളിവാണ്. അപ്പൊ ഇവിടെ ഭഗവാൻ പാണ്ഡവരുടെ കൂടെ പാണ്ഡവരുടെ എല്ലാ പ്രശ്നത്തിനും പരിഹാരം ഉണ്ടാക്കിയതും അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരുന്നതും മാർഗം കാണിച്ചു കൊടുത്തൊക്കെ ആരാണ്? ഭഗവാനായിരുന്നു. ഭഗവാൻ ഏത് സമയത്തും അവരുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ അത് എന്തുകൊണ്ടാണ്? കാരണം അവരുടെ ഭക്തി. ആ ഭക്തിയിൽ ആകൃഷ്ടനായത് കൊണ്ടാണ് എന്ത് സാധിച്ചത്? അവരുടെ ആ സ്നേഹത്തിലും സൗഹൃദത്തിലും അദ്ദേഹത്തിന് അവിടെ പിടിച്ചു നിർത്തപ്പെട്ടത്. അപ്പൊ എന്താണ് ഭഗവാൻ അപ്പൊ നമ്മൾ ചെയ്യേണ്ടത്? ഭക്തിയുത സേവനം. ആ ഭക്തിയുത സേവനം എന്ന പ്രക്രിയ എത്ര ശ്രേഷ്ഠമാണെന്നുള്ളതിനാണ് തെളിവാണ് നമ്മൾ ഈ പറയുന്നത് കൊണ്ട്. ഇതായിരുന്നു പാണ്ഡവരുടെ സ്ഥിതി നമ്മളിപ്പോ പറഞ്ഞത് അല്ലെ? ഹരേ കൃഷ്ണ. അപ്പോ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഒന്നാമത്തെ അധ്യായത്തില് പറയുന്നത്. ഇല്ലെങ്കിൽ ഒരെണ്ണം പറയാനുണ്ടായിരുന്നത് കൊലവാര ശ്രീധരനെ കുറിച്ച് പറയാനുണ്ടായിരുന്നു. 8 സിദ്ധികളെ പറ്റി ഒന്നുകൂടെ പറയാൻ. അത് കാര്യം ചെയ്യാം. ക്വസ്റ്റ്യൻ ആൻസർ നോക്കിയിട്ട് 8 മണി അല്ലേ? എന്തായാലും ക്വസ്റ്റ്യൻ ആൻസർ കുറയില്ല ഇതില്. എന്നാലും ഉണ്ട്.
ഉണ്ടല്ലോ അല്ലെ? അപ്പൊ അടുത്ത അധ്യായം എടുക്കാൻ പറ്റുണ്ടാവില്ലല്ലോ, അതാ ചോദിക്കുന്നേ. ഇല്ല മാതാജി, എല്ലാം പറഞ്ഞു വരുമ്പം കിട്ടുമെന്ന് തോന്നുന്നില്ല. പിന്നെ സിദ്ധികളൊക്കെ പറയണ്ടേ? അപ്പൊ ഒരു മിനിറ്റ്, അപ്പൊ ക്വസ്റ്റ്യൻ ആൻസർ എടുത്തോളൂ, ഒരു സെക്കൻഡ്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ എടുക്കാം. 13ാമത്തെ ക്വസ്റ്റ്യൻ തൊട്ടാണ്. 13 ഇതാണോ സിദ്ധിയ? 14 തൊട്ട് നോക്ക, എന്നിട്ട് 13 ലാസ്റ്റ് പാട്ട്. 14 പറഞ്ഞായിരുന്നു മാതാജി. ഇല്ല, 14 പറഞ്ഞു. ഇല്ല ശരി പറഞ്ഞില്ല. കാരണം ഇന്നല്ലേ മാതാജി പോസ്റ്റ് ചെയ്തത്? ഇല്ല, ഇന്നലെയും പോസ്റ്റ് ചെയ്തായിരുന്നു, പക്ഷെ നമ്മള് പകുതി പറഞ്ഞു നിർത്തുമായിരുന്നു. ചെയ്തില്ല. ഓക്കെ. ഇതിലെന്നാ 14ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഭക്തി സേവനം നടത്തുന്ന ആൾക്ക് എന്തെല്ലാം ചവിട്ടി തെറിപ്പിക്കാൻ കഴിയും? ഭൗതിക സുഖങ്ങൾ, നല്ല വീട്, കുടുംബം, ലൈംഗിക ജീവിതം, ഇവയ്ക്കൊക്കെ വേണ്ടി പണിയെടുത്തത് കൊണ്ട് എനിക്ക് നല്ല കാലമാണ്. ഏതു നിമിഷവും ഈ ഭൗതിക സുഖങ്ങളിൽ നിന്ന് ചവിട്ടിത്തെറിപ്പിക്കാൻ കഴിയും. അതെവിടെ മാതാജി? മതബോധം, സാമ്പത്തിക പുരോഗതി, ഐന്ദ്രിക സംതൃപ്തി, എന്തിനേറെ മോക്ഷം പോലും പകർന്നു തരുന്ന മറ്റു സിദ്ധികളെ തെറിപ്പിക്കാൻ കഴിയുന്നു അല്ലെ? 17ാമത്തെ പേജ്. 17 സാമ്പത്തിക പുരോഗതി, ഇന്ദ്രിയ സംതൃപ്തി, മോക്ഷം പോലും പകർന്നു തരുന്ന സിദ്ധികളെ പോലും ചവിട്ടിത്തെറിപ്പിക്കാൻ എന്തുകൊണ്ട് സാധിക്കും? ഭക്തിയുടെ സേവനം നടത്തുന്ന വ്യക്തിക്ക് സാധിക്കും. 14ാമത്തെ. അടുത്തത്, ചൈതന്യ മഹാപ്രഭുവിന്റെ ഭക്തനായ കൊലവേര ശ്രീധരന്റെ മനോഭാവം വ്യക്തമാക്കുന്ന സംഭവം വിശദമാക്കുക. കൊലവേച്ച ശ്രീധരൻ എന്നാണ്. കൊലവേച്ച ശ്രീധരൻ എന്ന് പറയുന്നത് ചൈതന്യ മഹാപ്രഭുവിന്റെ ഒരു ഭക്തനായിരുന്നു, മഹാഭക്തനായിരുന്നു കൊലവേച്ച ശ്രീധരൻ. തീരെ ദരിദ്രനുമായിരുന്നു അദ്ദേഹം. വാഴയില കൊണ്ട് കുമ്പിള് കുത്തി വിറ്റിട്ടാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ ജോലി എന്താണ്? വാഴയില എടുത്തിട്ട് അയല കുമ്പിള് കുത്തിയിട്ട് വിറ്റിട്ടാണ് ജീവിച്ചിരുന്നത്. വരുമാനമൊന്നും കാര്യമായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ആ വരുമാനത്തിന്റെ പകുതി എന്തിനാണ് ചെലവാക്കിയിരുന്നത്? പൂജയ്ക്ക്, ഗംഗാ പൂജയ്ക്കൊക്കെയാണ് ചെലവഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന്റെ ഭക്തി കണ്ടിട്ട് അദ്ദേഹം പറഞ്ഞു, എത്ര സമ്പത്ത് വേണമെങ്കിലും കൊടുക്കാമെന്ന് ചൈതന്യ മഹാപ്രഭു ഈ ശിഷ്യനോട് പറഞ്ഞു. പക്ഷെ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന് ഭൗതികമായ സമ്പത്ത് ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞത് വേണ്ടാന്ന് വെക്കുക ചെയ്തു, തിരസ്കരിക്കുകയാണ് ചെയ്തത്. ഇന്നത്തെ സ്ഥിതിയിൽ താൻ സംതൃപ്തനാണെന്നും അദ്ദേഹം പറഞ്ഞു. പിന്നെ പറഞ്ഞെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ചൈതന്യ മഹാപ്രഭുവിന്റെ ആ പാതാര ബിന്ദങ്ങളിലുള്ള അചഞ്ചലമായിട്ടുള്ള ഭക്തി അത് മാത്രമേ തനിക്ക് വേണ്ടൂ എന്നാണ് ആര് പറഞ്ഞത്? ശ്രീധരൻ പറഞ്ഞത്. കൊലവേച്ച ശ്രീധരൻ പറയുന്നത് ഒരു യഥാർത്ഥ ഭക്തന്റെ മനോഭാവം. അതായത് നമ്മൾ ഇത്രയും നമുക്ക് പൈസയൊക്കെ തരാന്ന് പറഞ്ഞിട്ടും അതൊന്നും അദ്ദേഹത്തിന് വേണ്ട. അദ്ദേഹം വളരെ കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. പക്ഷെ അതൊന്നും ആൾക്ക് ആ വിഷയമല്ല. ആ കിട്ടുന്ന പൈസയൊന്നും എന്തിനാ ചെലവാക്കിയിരുന്നത്? പൂജയ്ക്ക് വേണ്ടിയിട്ടാണ് ചെലവാക്കിയിരുന്നത്. അപ്പൊ എന്നിട്ട് അദ്ദേഹം പറഞ്ഞെന്താണ്? തനിക്ക് ഒന്നും വേണ്ട, തനിക്ക് എന്ത് മതി? കാരണം ചൈതന്യ മഹാപ്രഭു ആരാണ്? ഭഗവാന്റെ തന്നെ അവതാരമാണ്. അപ്പൊ ആ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിലുള്ള ആ ഭക്തി മാത്രമേ തനിക്ക് വേണ്ടൂ, വേറെ ഒന്നും ആവശ്യമില്ല എന്നാണ് ആര് മറുപടി പറഞ്ഞത്? കൊലവേച്ച ശ്രീധരൻ മറുപടി. ഒരു ഭക്തന്റെ മനോഭാവം എപ്പോഴും അങ്ങനെയായിരിക്കണം. ഒരു മുക്തി പോലും ആഗ്രഹിക്കുന്നില്ല, നമ്മൾ കണ്ടില്ല. അപ്പൊ അങ്ങനെയാണ് ഒരു ഭക്തന്റെ മനോഭാവം. അതാണ് ആ അദ്ദേഹത്തിന്റെ ഭക്തനായിട്ടുള്ള കൊലവേച്ച ശ്രീധരന്റെ മനോഭാവം വ്യക്തമാക്കുന്ന സംഭവം. നാരദ പഞ്ചരാത്രത്തിൽ ഭക്തി സേവനത്തിൽ അല്പമെങ്കിലും പുരോഗമിച്ച വ്യക്തി എന്തെല്ലാം ആഗ്രഹിക്കുകയില്ല? ഭക്തിയുടെ സേവനത്തില് അല്പമെങ്കിലും പുരോഗതി പ്രാപിച്ച ഒരു വ്യക്തി മതാനുശാസനങ്ങളിൽ നിന്നോ സാമ്പത്തിക പുരോഗതിയിൽ നിന്നോ ഇന്ദ്രിയ സംതൃപ്തനത്തിൽ നിന്നോ 5 തരം മുക്തികളിൽ നിന്ന് ലഭിക്കുന്ന സുഖം പോലും ആഗ്രഹിക്കുന്നില്ല. ഇങ്ങനെയുള്ള ഭക്തിയുടെ സേവനത്തിൽ അല്പമെങ്കിലും പുരോഗമിച്ച വ്യക്തിയെ കുറിച്ചാണ് പറയുന്നത്. അല്പം,
കുറച്ചെങ്കിലും പുരോഗതി നേടിക്കഴിഞ്ഞാൽ മതാനുശാസനങ്ങളിൽ നിന്ന് നമ്മൾ പറഞ്ഞ ഈ ശാസ്ത്രങ്ങളിൽ പറയുന്ന കുറെ കാര്യങ്ങളുണ്ട് അല്ലെ, അതിൽ നിന്നോ സാമ്പത്തിക പുരോഗതിയിൽ നിന്നോ ഇന്ദ്രിയ സംതൃപ്തനത്തിൽ നിന്നോ 5 തരം മുക്തികളോ ഇതിലൊന്നും ലഭിക്കുന്ന സുഖം ആരാഗ്രഹിക്കുന്നില്ല? ഭക്തിയുടെ സേവനത്തിൽ അല്പമെങ്കിലും പുരോഗമിച്ച വ്യക്തി പോലും ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഇതിൽ പറയുന്നത്. അടുത്തത് ചൈതന്യ ചരിതാമൃതം മധ്യലീല 19:151 പറയുന്നത് എന്താണ്? പരിശുദ്ധ ഭക്തനായ ആത്മീയ ഗുരുവിന്റെയും ഭഗവാൻ കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ട് ഒരുവൻ ഭക്തിയുടെ സേവനത്തിന്റെ സേവനത്തിന്റെ വിധാനത്തിലെത്താൻ കഴിയും. അതായത് ഭക്തിയുടെ സേവനത്തിലേക്ക് എത്തണമെങ്കിൽ, ഒരു വ്യക്തിക്ക് ഭക്തിയുടെ സേവനം ചെയ്യാൻ സാധിക്കണമെങ്കിൽ എന്ത് വേണമെന്നാ പറയുന്നത്? ചൈതന്യ ചരിതാമൃതം മധ്യലീല 19:151 പറയുന്നത് പരിശുദ്ധ ഭക്തനായ ആത്മീയ ഗുരുവിന്റെയും ഭഗവാൻ കൃഷ്ണന്റെയും കാരുണ്യമില്ലാതെ ഒരു വ്യക്തിക്കും എന്ത് സാധിക്കില്ല? ഭക്തിയുടെ സേവനത്തിലേക്ക് എത്താനായിട്ട് സാധിക്കില്ല. ഇതല്ലാതെ വേറൊരു വഴിയില്ല. ഗുരുവിന്റെയും ഭഗവാന്റെയും കാരുണ്യം ഇല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? ഭക്തിയുടെ സേവനം ചെയ്യാൻ സാധിക്കില്ല. കാരണം അത് ആരുടെ കയ്യിലാണ്? രാധാറാണിയുടെ കയ്യിലാണ്. രാധാറാണിയുടെ കയ്യിൽ നിന്ന് കിട്ടണമെങ്കിൽ കുറച്ച് പാടാണ് നമുക്കത്. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്യണമെങ്കിൽ ഗുരുവിന്റെയും ഭഗവാന്റെയും അനുഗ്രഹം വേണം. ഗുരുവിന്റെയും ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് എങ്ങനെ കിട്ടാ? ഭക്തിയുടെ സേവനം ഗുരുവിന്റെ അനുഗ്രഹമാണെന്ന് പറയും. ഫോൺ പിടിച്ച് വലിച്ചിട്ട് വെച്ചു കുറച്ച് വിളിച്ചോ. ഗുരുവിന്റെയും ഭഗവാന്റെ അനുഗ്രഹം ഇല്ലെങ്കിൽ ഇപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ക്ലാസ്സിലാന്ന് ഭഗവാന്റെയും ഗുരുവിന്റെ അനുഗ്രഹം ഉണ്ടെങ്കിലേ നമുക്ക് ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഗുരുവിന്റെ ഭഗവാന്റെ അനുഗ്രഹം എങ്ങനെ കിട്ടും നമുക്ക്? നാമജപത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും മാത്രമേ കിട്ടൂ. നാമജപത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും കിട്ടും. എന്നിട്ട് കിട്ടുന്നുണ്ടോ നമുക്ക്? കുറെ നാളായിട്ട് നമ്മൾ നാമജപം പ്രാർത്ഥനയൊക്കെ ചെയ്യണില്ല. കിട്ടുന്നുണ്ടോ? നമുക്ക് കിട്ടത്തില്ല. നമ്മളെ തന്നെ ഭഗവാന് സമർപ്പിക്കണം, മനസ്സും ശരീരവും എല്ലാം. ഭക്തന്മാരെ സേവിക്കണം, ഭഗവാന്റെ സേവിക്കണം. നമുക്ക് നമ്മൾ എന്ത് ചെയ്യണം? ഭക്തന്മാരെ സേവിക്കണം. ബാക്കിയൊന്നുമല്ല, നമ്മൾ എന്താ ചെയ്യേണ്ടത്? കാരണം ഭഗവാൻ സന്തോഷിക്കുന്നത് എപ്പോഴാണ്? ഗുരുവിനെ സേവിക്കണം, ഭക്തന്മാരെ സേവിക്കണം, ഗുരുവിനെ സേവിക്കണം. നമ്മള് ഭഗവത്ഗീതയിൽ ഒരു ശ്ലോകം പറയുന്നുണ്ട് അല്ലെ, തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിന. ഗുരുവിനെ സന്തോഷിപ്പിച്ചു കഴിഞ്ഞാൽ ആര് സന്തോഷിക്കും? ഭഗവാൻ സന്തോഷിക്കും. ഗുരുവിന്റെ ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിലേ നമുക്ക് ഭക്തിയുടെ സേവനം ചെയ്യാൻ സാധിക്കുള്ളെങ്കിൽ നമ്മൾ ആരെയാണ് സന്തോഷിപ്പിക്കേണ്ടത്? ഭക്തനെ സന്തോഷിപ്പിക്കണം, ഭഗവാൻ സന്തോഷിക്കും. ഗുരുവിനെ സന്തോഷിപ്പിക്കണം, ഗുരുവിനെ സേവ ചെയ്യണം നമ്മള്. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ആ ഗുരു പറയുന്നത് നമ്മൾ കേൾക്കുക. ഗുരുവിനെ സേവ ചെയ്യാന്ന് വെച്ചാൽ എന്താണ്? ഗുരു ഒരിക്കലും ഗുരുവിന് വേണ്ടിയിട്ടല്ലേ പറയുന്നത്. ഗുരു ആർക്ക് വേണ്ടിയായിരിക്കും പറയുന്നത്? ശിഷ്യന്മാർക്ക്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഗുരു പറയുന്നത് നമ്മൾ അനുസരിക്കണം. അതാണ് ഗുരുവിനോട് ചെയ്യുന്ന സേവ. അപ്പൊ ഗുരുവിനെ സേവിച്ചു കഴിഞ്ഞാൽ ആർക്ക് ഓട്ടോമാറ്റിക്കലി സന്തോഷാവും? കാരണം ഗുരു എന്ന് പറയുന്നത് ആരാണ്? ഗുരു ആരാണ്? അല്ലെ, ഭഗവാന്റെ പ്രതിനിധി ഭഗവാൻ തന്നെയാണെന്നാ പറയുന്നത് ഗുരു. അപ്പൊ ഗുരുവിനെ സന്തോഷിപ്പിക്കണം, ഭക്തന്മാരെ സന്തോഷിപ്പിക്കണം. ഇത് രണ്ടും നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആരുടെ കാരുണ്യം കിട്ടും? ഭഗവാന്റെയും ഗുരുവിന്റെയും കാരുണ്യം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവസരം നമുക്ക് കിട്ടുള്ളൂ. അല്ലാതെ നമുക്ക് ഒരിക്കലും ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് സാധിക്കില്ല. അടുത്തത് ഭക്തിയുടെ സേവനത്തിന്റെ അപൂർവതയെ കുറിച്ച് തന്ത്രശാസ്ത്രത്തിൽ മഹാദേവൻ സതീദേവിയോട് പറയുന്നത് എന്താണ്? വിജ്ഞാനത്തിന്റെ പ്രക്രിയകളെ അപഗ്രഥിക്കുന്ന ദാർശനികന്റെ ഭൗതികമായ നൂലാമാലകളുടെ ഉരകുടുക്കിൽ നിന്നും മോചനം നേടാനാകും. വിജ്ഞാനത്തിന്റെ വിവിധ പ്രക്രിയകളെ ഭക്തങ്ങളായ നിർമ്മാചാരങ്ങളുടെ ഉയരാൻ കഴിയും. അത് നേരത്തെ പറഞ്ഞിരുന്ന ചോദ്യം. ഭൗതികമായ നൂലാമാലകളുടെ ഊരാക്കുടുക്കിൽ നിന്ന് മോചനം നേടാനാകും. വേദപ്രവൃത്തി തന്ത്രശാസ്ത്രത്തിൽ മുന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ശിവൻ സതീദേവിയോട് പറയുന്നത്. അങ്ങനെ ഒരു ചോദ്യം നേരത്തെ ഉണ്ടായിരുന്നു. അത് പക്ഷേങ്കില് ഗോവിന്ദന്റെ പാദപത്മങ്ങളിൽ ആത്മസമർപ്പണം ചെയ്ത് പരിശുദ്ധമായ കൃഷ്ണാവബോധം നേടിയ ഒരാൾക്ക്. അതായിരുന്നു മാതാജി. ഇവിടെ എന്താ പറയണത്? സതീദേവിയോട് ഭഗവാൻ പറയണത് ഭക്തിയുടെ സേവനത്തിന്റെ അപൂർവതയെ കുറിച്ച് തന്ത്രശാസ്ത്രത്തിൽ മഹാദേവൻ പറയുന്നത് എന്താണ്? വിജ്ഞാനത്തിന്റെ വിവിധ പ്രക്രിയകൾ അപഗ്രഥിക്കുന്ന ദാർശനികന് ഭൗതികമായ നൂലാമാലകളുടെ ഊരാക്കുടുക്കിൽ നിന്ന് മോചനം നേടാനാകും.
വേദപ്രോക്തങ്ങളായ തപാനുഷ്ഠാനങ്ങളിലൂടെ ധർമാചരണങ്ങളുടെ വിധാനത്തിലേക്ക് ഉയരാൻ കഴിയും. അതിലൂടെ ഭൗതിക സുഖങ്ങൾ പരമാവധി നേടാനും കഴിയും. പക്ഷെ അവയൊന്നും എന്തിനും തുല്യമില്ല എന്ന് പറയുന്നത് ഭക്തി സേവനത്തിന്റെ അവസരം നമുക്ക് നൽകുന്നില്ല. ഈ വഴിക്കുള്ള എത്ര ജന്മങ്ങൾ തപസ് ചെയ്താലും അത് ലഭ്യമാകുന്നില്ല. ഇവിടെ ഭക്തിയുടെ സേവനം കിട്ടാനായിട്ട് നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ എത്ര തപസ് ചെയ്താലും യജ്ഞം ചെയ്താലും ദാനം ചെയ്താലും നമുക്ക് എന്ത് കിട്ടുന്നില്ല? ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് സാധിക്കില്ല പറയണം. അപ്പൊ അത്രയും ഇതൊക്കെ നമുക്ക് എന്തിനാ പറഞ്ഞിരുന്നെന്നറിയോ? ഭക്തിയുടെ സേവനത്തിന്റെ ആ വാല്യൂ, ആ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന ഒരു സംഭവമല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് ഇതൊക്കെ പറയുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് കാണാതെ പഠിക്കാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ നമുക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. അത്രയും പ്രധാനപ്പെട്ടതാണ്, വിശേഷപ്പെട്ടതാണെന്ന് ഭഗവാനെ പോലും ആകർഷിക്കുന്നെന്ന് പറയുമ്പോൾ നമുക്കത് ഊഹിക്കാം ഇതൊക്കെ എക്സ്ട്രീം ആണെന്നുള്ളത്. അതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞിരുന്നത് കേട്ടോ. ശ്രീമദ് ഭാഗവതത്തിൽ 5-ാം സ്കന്ധം 6-ാം അധ്യായം 18-ാം ശ്ലോകത്തിൽ നാരദ മഹർഷി യുധിഷ്ഠിരനോട് പറയുന്നത് എന്താണ്? ഭഗവാൻ കൃഷ്ണനാണ്. ഭഗവാൻ കൃഷ്ണനാണ്. പാണ്ഡവരുടെയും യദുക്കളുടെയും നിത്യ സംരക്ഷകൻ. അദ്ദേഹം തന്നെയാണ് അങ്ങയുടെ ആത്മീയ ഗുരുവും സർവ്വ കാര്യങ്ങളിലുമുള്ള ഉപദേശകനും. അങ്ങ് ആരാധിക്കുന്ന ഒരേ ഒരു ദേവനും അദ്ദേഹമാണ്. സ്നേഹവാത്സല്യങ്ങളുടെ നിറകുടമാണ് അദ്ദേഹം. വ്യക്തിപരവും കുടുംബപരവുമായ കാര്യങ്ങളിലാണ് അങ്ങയെ നിയന്ത്രിക്കുന്നത്. എന്തിനേറെ പലപ്പോഴും ഒരു സേവകനെ പോലെ അദ്ദേഹം അങ്ങയുടെ കൽപ്പനകൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നു. അങ്ങയുടെ സന്ദേശവാഹകനായും പ്രവർത്തിക്കുന്നു. അങ്ങ് എത്ര ഭാഗ്യവാൻ! ഭഗവാൻ അങ്ങയ്ക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക് സ്വപ്നം പോലും കാണാൻ കഴിയാത്തതാണ്. ഭഗവാനെ കുറിച്ച് പറയുന്നതാണ് അല്ലെ. കാരണം ഭഗവാൻ പാണ്ഡവരുടെ കൂടെ അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും ഉപദേശങ്ങളൊക്കെ നൽകി അവരുടെ കൂടെ തന്നെയാണുള്ളത്. അപ്പം മറ്റുള്ളവർക്ക് സ്വപ്നം പോലും കാണാൻ സാധിക്കാത്ത കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ആര് പറയാണ് ഇവിടെ? നാരദ മഹർഷി പറയുന്നതാണ് യുധിഷ്ഠിര മഹാരാജാവിനോട്. രൂപഗോസ്വാമി ഭക്തിയുടെ സേവനത്തെ കുറിച്ച് പറയുന്നത് എന്താണ്? കൃഷ്ണനെ പോലും ആകർഷിക്കുമെന്ന് ഭക്തിയുടെ സേവനം. കൃഷ്ണനെ പോലെ അങ്ങനെയല്ല പറയുന്നത്. രൂപഗോസ്വാമി പറയുന്നത് ബ്രഹ്മവുമായി ഐക്യം പ്രാപിക്കുമ്പോഴുണ്ടായ ഉള്ള ആനന്ദം, ബ്രഹ്മാനന്ദം അഥവാ ബ്രഹ്മാവുമായി ഐക്യം പ്രാപിക്കുമ്പോഴത്തെ ആനന്ദം ഉണ്ടല്ലോ, അതിനെ കോടി കൊണ്ട് പിരിച്ചാൽ കിട്ടുന്ന ആനന്ദം. പറയുന്നത് ബ്രഹ്മാനന്ദം അഥവാ ബ്രഹ്മവുമായി ഐക്യം പ്രാപിക്കുമ്പോഴുണ്ടാകുന്ന ആനന്ദം, അതിനെ കോടി കൊണ്ട് പെരുക്കിയാൽ കിട്ടുന്ന ആനന്ദം സാഗരത്തിലെ തുല്യമാകില്ല എന്നാണ് പറയുന്നത്. അതാണ് രൂപഗോസ്വാമി പറയുന്നത്. നിങ്ങൾ ഊഹിച്ചു പറയുന്നതാണല്ലേ ഇപ്പൊ? ഭക്തിയുടെ സേവനം ഇല്ലേ ഇപ്പൊ മനസ്സിൽ കിടക്കുന്നത്, അതുകൊണ്ട് വരുന്നതാ. അതാണ് ഞാൻ ഊഹിച്ചു പറയുന്നതാണ്. എന്നെ തെറ്റിക്ക് ഭാഗ്യം ഞാൻ ഇവിടെ നോക്കിയത്. അടുത്ത പേജിൽ അങ്ങനെ ഒരു സെന്റൻസ് ഉണ്ട്, അതാണ്. അതല്ല, പക്ഷെ ആ ക്വസ്റ്റ്യൻ നോക്കിയാൽ മതി. കാരണം നമ്മൾ കറക്റ്റ് ആയിട്ട് ആ സെന്റൻസ് തന്നെ വരുന്നുണ്ടല്ലോ രൂപഗോസ്വാമി പറയുന്നത്. പുസ്തകമുള്ളവരെ ആൻസറൊക്കെ നോക്കി വെച്ചോളൂ. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തിയുടെ സേവനത്തിന്റെ പ്രതീകമാരാണ്? രാധാറാണി. അടുത്തത് പ്രതീകം മദനമോഹനൻ എന്ന പദത്തിന്റെ അർത്ഥം ആയിരക്കണക്കിന് കാമദേവന്മാരുടെ ആകർഷകത്വം അദ്ദേഹത്തിനുണ്ട് എന്നർത്ഥം. ആയിരക്കണക്കിന് കാമദേവന്മാരുടെ ആകർഷക ശക്തിയെ പരാജയപ്പെടുത്തുന്ന ആകർഷകത്വം അദ്ദേഹത്തിനുണ്ട് എന്നാണ് മദനമോഹനൻ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. എന്തുകൊണ്ടാണ് രാധാറാണിയെ മദന മോഹന മോഹിനി എന്ന് വിളിക്കുന്നത്? അതെ, കൃഷ്ണനെ പോലും ആകർഷിക്കാൻ കഴിവുള്ളത് കൊണ്ട് രാധാറാണിയെ ഭക്തന്മാരെന്ന് വിളിക്കും, മദന മോഹന മോഹിനി എന്ന് വിളിക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? കാമദേവന്മാരെ ആകർഷിക്കുന്നവനെ പോലും ആകർഷിക്കുന്നവളെന്ന് മോഹന മോഹിനി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. എന്തുകൊണ്ടാണ് ഭക്തിയുടെ സേവനം കൃഷ്ണനെ പോലും ആകർഷിക്കുന്നത്? റാണിയുടെ സംരക്ഷണത്തിലാണ് അല്ലെ? രാധാറാണിയുടെ സംരക്ഷണത്തിലായതുകൊണ്ട്, അതായത് അന്തരംഗ ശക്തിയായിട്ടുള്ള ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണിയുടെ നിയന്ത്രണത്തിലാണ് അല്ലെങ്കിൽ സംരക്ഷണത്തിലാണ് എന്ത്? ഭക്തിയുടെ സേവനം. അതുകൊണ്ട് അത് കൃഷ്ണനെ പോലും ആകർഷിക്കുന്നതാണ്. ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 14-ാം അധ്യായം 20-ാം ശ്ലോകത്തിൽ പറയുന്നത് എന്താണ്? പ്രിയപ്പെട്ട ഉദ്ധവ, പ്രിയപ്പെട്ട ഭക്തന്മാർ നടത്തുന്ന ഭക്തി ഭക്തന്മാർ നടത്തുന്ന ഭക്തിയുടെ സേവനം സാധനങ്ങളിൽ നിന്നോ ദാർശനികമായ ഊഹാപോഹങ്ങളിൽ നിന്നോ വേദാന്ത പഠനങ്ങളിൽ നിന്നോ കഠിനമായ
തപോനുഷ്ഠാനങ്ങളിൽ നിന്നോ ദാനധർമ്മങ്ങളിൽ നിന്നോ ഉണ്ടാകുന്നില്ല. എന്താ പറയുന്നത്? ദിവ്യമായ പറഞ്ഞു വെക്കുന്നല്ല. ഹരേ കൃഷ്ണ. ഇതെല്ലാം നല്ലത് തന്നെയാണ്. പക്ഷെ ദിവ്യമായ സ്നേഹത്തോടെ ഭക്തന്മാർ എനിക്ക് ചെയ്യുന്ന സേവനം പോലെ അവയൊന്നും എന്നെ ആകർഷിക്കുന്നില്ല. എന്താ ഇവിടെ പറഞ്ഞത്? ഭാഗവതം 11-ാം സ്കന്ധം 14-ാം അധ്യായം 20-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഭഗവാൻ പറയുന്നതാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഉദ്ധവരോട് പറയുന്നതാണത്. എന്റെ പ്രിയപ്പെട്ട ഭക്തന്മാർ നടത്തുന്ന ഭക്തിയുടെ സേവനത്തിൽ നിന്ന് എനിക്കുണ്ടാകുന്ന ആകർഷണം യോഗാ സാധനകളാലോ ദാർശനികമായ ഊഹാപോഹങ്ങളിലാലോ വേദാന്ത പഠനങ്ങളിലായോ കഠിനമായ തപോനുഷ്ഠാനങ്ങളോ ദാനധർമ്മങ്ങളിൽ നിന്നോ ഉണ്ടാകുന്നില്ല. ഈ പറഞ്ഞതൊന്നും വളരെ ഒക്കെ നല്ലത് തന്നെ. പക്ഷെ ദിവ്യമായ സ്നേഹത്തോടെ ഭക്തന്മാർ എനിക്ക് ചെയ്യുന്ന സേവനം പോലെ അവയൊന്നും എന്നെ ആകർഷിക്കുന്നില്ല. അപ്പൊ ബാക്കി നമ്മൾ ഈ പറഞ്ഞ യോഗാസിദ്ധികളിലൂടെ, പിന്നെ അതുപോലെ തന്നെ സാഖ്യയോഗ അല്ലെ ദാർശനികമായിട്ടുള്ള ഊഹാപോഹങ്ങളിലൂടെ, വേദാന്ത പഠനങ്ങളിലൂടെ, കഠിനമായിട്ടുള്ള തപസ്സുകള് ദാനധർമ്മങ്ങള് ഇതൊക്കെ ചെയ്താലും ഇതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. പക്ഷെ ഇതിനേക്കാളും കൂടുതൽ എന്താണ് പറയണത്? ഇതൊക്കെ നല്ലതാണ്. പക്ഷെ ദിവ്യമായ സ്നേഹത്തോടെ ഭക്തന്മാർ എനിക്ക് ചെയ്യുന്ന സേവനം പോലെ അതൊന്നും എന്നെ ആകർഷിക്കുന്നില്ല. അപ്പൊ ഭഗവാന് ഇതൊന്നും ആകർഷിക്കുന്നില്ല. ഭഗവാൻ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന എന്താണ്? ഭക്തിയുടെ സേവനമാണെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് ഒരു ചോദ്യമല്ലേ ബാക്കിയുള്ളൂ? ബാക്കിയെല്ലാം പറഞ്ഞല്ലോ. ഇതില് ഞാൻ ക്വസ്റ്റ്യൻ നമ്പർ പറയാം. 24-ാമത്തെ ക്വസ്റ്റ്യൻ നോട്ട് ചെയ്തോളൂ കേട്ടോ ഒരാള്. ഹരേ കൃഷ്ണ. മാതാജി, വിനിത മാതാജി നോട്ട് ചെയ്ത് വെച്ചോളേ. 24-ാമത്തെ ക്വസ്റ്റ്യൻ, 23-ാമത്തെ, 22-ാമത്തെ, 21, പിന്നെ അയ്യോ ഹരേ കൃഷ്ണ മാതാജി. 21, 22, 23, 24. പരീക്ഷയ്ക്ക് വരുമോ? അതാണ് ഞാൻ തരുന്നത് ആദ്യമേ തന്നെ. പിന്നെ പഠിച്ചില്ല എന്ന് പറയണ്ടല്ലോ. നല്ല കാര്യമാണ് മാതാജിയെ. 100 പുണ്യം കിട്ടും. പിന്നെ 13 എഴുതി. 6 ഭക്തിയുടെ സേവനം ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങള്. 6 5 തരം മുക്തി. 1-ാമത്തെ ക്വസ്റ്റ്യൻ ഭക്തി സേവനത്തിന്റെ 6 സവിശേഷതകള്. ക്വസ്റ്റ്യൻ നമ്പർ ഒരാൾ കറക്റ്റ് ആയിട്ട് നോട്ട് ചെയ്ത് വെച്ചോളേ. എനിക്ക് വിട്ടു തരണം കേട്ടോ എല്ലാം കഴിയുമ്പോ, നമ്മള് കുറച്ച് കഴിയുമ്പോ. ഇപ്പൊ വേണ്ട, നോട്ട് ചെയ്ത് വെച്ചോളേ. പിന്നെ ഏതാ പറഞ്ഞ മാതാജി? 2-ാമത് ചോദിച്ച പാടോ? 1-ാമത്തെ പറഞ്ഞു, 2-ാമത്തെ പറഞ്ഞു, പിന്നെ ഏതാ പറഞ്ഞ? ഭക്തിയുടെ സേവനത്തിന്റെ 6-ാമത്തെ പറഞ്ഞു, 13, 21, 24, 23, 22. അപ്പൊ 1-ാമത്തെ അധ്യായത്തിൽ പഠിക്കാനുള്ള ക്വസ്റ്റ്യൻസ് ബാക്കിയുള്ള നിങ്ങൾ മനസ്സിലാക്കുക. ഇത്രയും ക്വസ്റ്റ്യൻസ് പഠിക്കണം നമ്മൾ കേട്ടോ. 1, 2, 6, 13, 21, 22, 23, 24. ഗ്രൂപ്പിൽ ഇത് പ്രത്യേകം ഇടണോ മാതാജി? ഇപ്പൊ ഇടണമെന്നില്ല. കാരണം ഇനിയും വരുന്നുണ്ടല്ലോ അധ്യായങ്ങള്. ശരി. ഓരോ അധ്യായത്തിനും അത് നമുക്ക് നോക്കാം എങ്ങനെയാന്നുള്ളത്. നോക്കട്ടെ. ചിലപ്പോ നിങ്ങക്ക് പരീക്ഷയ്ക്ക് പഠിക്കണം എന്ന് പറഞ്ഞിരുന്നല്ലോ നേരത്തെ. ഏത്? 3. 3-ാമത്തെ ക്വസ്റ്റ്യൻ ഏതാ മാതാജി? 6 എണ്ണം പറഞ്ഞു തന്നത്. എല്ലാ പാഠ്യകർമ്മങ്ങൾക്കും പ്രാരംഭം എന്താണെന്നോ? അത് പഠിച്ചത് അജ്ഞത അറിയാവുന്നല്ലോ. 3-ാമത്തെ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. അല്ല, വേറെ അതിന് മുന്നേ ഒരു ചോദ്യം ഉണ്ടല്ലോ. ശ്രീമദ് ഭാഗവതത്തിൽ 3, 29, 12. ഭാഗവതത്തിന്റെ ഒക്കെ തന്നിരിക്കുന്ന നമുക്ക് ഭക്തിയുടെ സേവനത്തിന്റെ ആ പ്രാധാന്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ പഠിക്കാൻ നിന്നാൽ നമ്മൾ വിട്ടുപോകരുത്. അത് വേണ്ട. പക്ഷെ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. വായിക്കുക. ക്വസ്റ്റ്യൻ ആൻസർ ഒന്ന് നോക്കുക, വായിക്കുക. ഇത്രയും ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിച്ചു വെച്ചോളൂ. അതായത് നമുക്ക് അറിയേണ്ട ജനറൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇപ്പൊ ഈ പറഞ്ഞത് മുഴുവനും. അത് നമ്മൾ നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാല് നമുക്ക് പരീക്ഷയ്ക്ക് എളുപ്പം. ഇപ്പോഴും ഞാൻ തന്നിട്ടുണ്ട് 1-ാമത്തെ അധ്യായത്തിന്റെ, ഓരോ അധ്യായത്തിന്റെയും തരാം. അപ്പൊ അത്രയും ക്വസ്റ്റ്യൻ ആയിരിക്കും ചോദിക്കുക. ഇത്രയും തന്നിട്ട് അതിൽ നിന്നായിരിക്കും നമ്മള് എക്സാമ്പിൾ നമുക്ക് അറിയാലോ. അപ്പൊ അതിൽ നിന്നായിരിക്കും നമ്മൾ ചോദ്യം ഉണ്ടാവുക കേട്ടോ. ഇപ്പോഴേ പറഞ്ഞു. 9-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ക്വസ്റ്റ്യൻ നമ്പർ ഒന്നുകൂടി പറയോ? ഒരു കാര്യം ചെയ്യാം, തരും ക്വസ്റ്റ്യൻ നമ്പർ. കാരണം ഇന്ന് ഗ്രൂപ്പിൽ ഇട്ട് തരാം പ്രഭു. ഓക്കെ, താങ്ക് യു.
മാതാജി ഒന്ന് ഇതിന്റെ റെക്കോർഡ് കണ്ടാൽ മതി മാതാജി. നമ്മൾ പിന്നെ സമയം പോകും, നമ്മളെ ആൻസർ പിന്നെയും പറഞ്ഞു എഴുതി വരുമ്പോ അല്ലെ. അതല്ല നല്ലത്, റെക്കോർഡ് കണ്ടാൽ മതി കേട്ടോ. മുക്തി ഒന്ന് പറഞ്ഞു തരുന്നു. സിദ്ധികള് സിദ്ധികളാണ് അതൊന്ന് വായിക്കുന്നത് അല്ലെ. ഇനി സിദ്ധികൾ പറയാം നമുക്ക്. 8 അഷ്ടസിദ്ധികള്. ലഘിമ, മഹിമ. ഏതൊക്കെയാ പറഞ്ഞ? അണിമ, മഹിമ, ഏതൊക്കെ കിട്ടിയ നിങ്ങൾക്ക്? ഒന്ന് മ്യൂട്ട് ചെയ്തിട്ട് മാതാജി തന്നെ പറയൂ, ഇല്ലെങ്കിൽ എഴുതാൻ പാടാം. സിദ്ധികൾ ഏതൊക്കെയാണെന്ന് ഒരാൾ പറയാവോ? വായിക്കട്ടെ. ഹരേ കൃഷ്ണ മാതാജി വായിക്കട്ടെ. അണിമ സിദ്ധി, ലഘിമ സിദ്ധി, പ്രാപ്തി, ഈശ്വരിത സിദ്ധി, വശിത്വം, പ്രാകാമ്യം, കാമാവസായിന. വായസായത്, സോറി. കാമവാസയത്തിന് പകരാണ് മഹിമ. അണിമ, മഹിമ, ലഘിമ, ഗരിമ, പ്രാപ്തി, ഈശിത, വശിത്വം, പ്രാകാമ്യം. ഗരിമ അത് പറഞ്ഞില്ല. ഗരിമ, ലഘിമ. ഒന്ന് മ്യൂട്ട് ചെയ്തിട്ട് ഒരാള് തന്നെ ഒന്ന് പറഞ്ഞാൽ ഉപകാരമായിരുന്നു. നേരെ പറഞ്ഞു. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് സിദ്ധികള് 8 സിദ്ധികളില് നോട്ട് ചെയ്തോളൂ. പറയും മാതാജി. അണിമ സിദ്ധി. ഫസ്റ്റത്തെ സിദ്ധി അണിമ. ഓക്കെ. അണിമ എന്ന് വെച്ചാൽ എന്താണ്? ശരീരം എത്ര വലുതാക്കാനും അണുവിനേക്കാളും ചെറുതാക്കാനുള്ള കഴിവ്, അതാണ് അണിമ എന്ന് പറയുന്നത്. നോട്ട് ചെയ്ത് പോയിക്കോളാം. അണിമ സിദ്ധി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ശരീരം എത്ര ചെറുതാക്കാനും സാധിക്കും, ചുരുക്കാനും സാധിക്കും. അങ്ങനെ ആയ സിദ്ധിയാണ് അണിമ എന്ന് പറയുന്നത്. രണ്ടാമത്തത് മഹിമ. രണ്ടാമത്തെ മഹിമ, അത് നേരെ ഓപ്പോസിറ്റ്. ശരീരം എത്ര വലുതാക്കാനും വികസിപ്പിക്കാനുള്ള കഴിവാണ് മഹിമ. മാതാജി മ്യൂട്ട് ചെയ്ത് വെക്കും മാതാജി. രണ്ടാമത്തെ സിദ്ധിയാണ് മഹിമ, ശരീരം എത്രത്തോളം വലുതാക്കാനും വികസിപ്പിക്കാനുള്ള കഴിവ്. മൂന്നാമത്തത് ഗരിമ. ഗരിമ ക്ലിയർ ആയില്ല വേട്. ഗരിമ ഗരിമ എന്ന് പറഞ്ഞാല് ശരീരം അമിതമായിട്ട് ഭാരമുള്ളതാക്കാനുള്ള കഴിവ്. നമുക്ക് പാറ പോലെ അനക്കാൻ പറ്റാത്ത രീതിയിൽ ഭയങ്കര ഭാരം ആക്കാൻ പറ്റുന്ന കഴിവാണ് ഗരിമ. അടുത്തത് ലഘിമ, നേരെ ഓപ്പോസിറ്റ്. നമ്മളിപ്പോ ഭാരം ആക്കണല്ല പറഞ്ഞത്, ഇനി ഭാരം ഇല്ലാതാക്കാനുള്ള കഴിവ് ലഘിമ. ലഘൂകരിക്കുക, ലഘിമ. ഇപ്പൊ ലഘിമ കഴിഞ്ഞല്ലോ. ഇനി അടുത്തത് പ്രാപ്തി. പ്രാപ്തി എന്ന് വെച്ചാല് ഒരിടത്ത് നിന്ന് ലോകത്ത് എവിടേക്കും എത്താനും ഇഷ്ടമുള്ളതെന്ന് നമുക്ക് നേടാനുള്ള ഒരു കഴിവ്. അപ്പൊ ഒരിടത്ത് ഇരുന്നു കൊണ്ട്, നമ്മളൊരു സ്ഥലത്ത് നിന്നുകൊണ്ട് നമുക്ക് എവിടേക്കും എത്താനും ഇഷ്ടമുള്ളതൊക്കെ നേടാനുള്ള കഴിവ്. നമ്മൾ ഒരു സ്ഥലത്ത് നിന്നിട്ട് നമുക്ക് എല്ലാതും എത്തിച്ച് നേടാനൊക്കെ ഉള്ള കഴിവാണ് പ്രാപ്തി. ഒരിടത്തിരുന്ന് ലോകത്ത് എവിടെയും എത്താനും ഇഷ്ടമുള്ളതൊക്കെ നേടാനുള്ള ഒരു കഴിവ്, അതാണ് പ്രാപ്തി. അടുത്തത് പ്രാകാമ്യം. പ്രാകാമ്യം എന്ന് വെച്ചാല് എന്തും ആഗ്രഹിക്കാനും അത് പ്രാവർത്തികമാക്കാനുള്ള കഴിവ്. നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ നടപ്പിലാക്കാനുള്ള കഴിവാണ് പ്രാകാമ്യം. ഇപ്പൊ നമുക്ക് ആയുസ് വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അത് ചെയ്യാൻ സാധിക്കും. പ്രാകാമ്യമാണോ അല്ലെ പ്രാകാമ്യമോ? പ്രാകാമ്യം, MY. പ്രാകാമ്യം അതെന്തായിരുന്നു?
എഴുതിയിട്ടില്ല. ആഗ്രഹിക്കാനും നേടാനോ ആഗ്രഹിക്കുന്ന പോലെ നമുക്കെല്ലാം പ്രാവർത്തികമാക്കാനായിട്ടുള്ള കഴിവ്. നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നമുക്കെല്ലാം പ്രാവർത്തികമാക്കിയിട്ട് ചെയ്യാനായിട്ടുള്ള കഴിവാണ് പ്രാകാമ്യം. പ്രാകാമ്യം പ്രാകാമ്യം വരെ എഴുതി എല്ലാവരും. ഫസ്റ്റ് തണിമ, മഹിമ. മഹിമാനെ നമ്മൾ ഇവിടെ പറഞ്ഞത് കാമാവസായിത എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും വലിയ സിദ്ധി എന്ന് പറയുന്നത് കാമാവസായിത എന്ന് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് ഗരിമ, ലഘിമ, പ്രാപ്തി. പ്രാകാമ്യം വരെ എഴുതി എല്ലാവരും. ഇനി അടുത്തത് ഈശിത്വം. ഈശിത്വം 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 എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രകൃതി ശക്തികളെ മൂലകങ്ങളെയൊക്കെ നിയന്ത്രിക്കാനുള്ള സാധ്യത. അതായത് എല്ലാത്തിന്റെയും മേലും ആധിപത്യം നേടാൻ സാധിക്കുന്നത്. നമുക്ക് ഭൗതിക പ്രകൃതിയെ അതിനൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കുന്നതാണ് ഈശിത്വം. പ്രകൃതി ശക്തികളെ നിയന്ത്രിക്കാൻ അതാണ് ഈശിത്വം. ഇനി ഒരെണ്ണം വശിത്വം. പ്രകൃതി ശക്തികളെയും പിന്നെ അതിന്റെ മൂലകങ്ങളും പ്രകൃതി ശക്തിയായിട്ട് പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ടതിനൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കുന്നതാണ് ഈശിത്വം. ഇനി വശിത്വം. വശിത്വം എന്താണ്? മറ്റുള്ളവരും അല്ലെങ്കിൽ അവരുടെ മനസ്സിനൊക്കെ നിയന്ത്രിക്കാനും നമുക്ക് നിയന്ത്രിക്കാനുള്ളത്. വശിത്വം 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 എന്ന് വെച്ചാൽ ഇപ്പൊ മറ്റുള്ള നമ്മളെ എന്താ പറയാ മനുഷ്യന്മാരെല്ലാവരും പെടില്ല. മറ്റുള്ളവരെയൊക്കെ അല്ലെങ്കിൽ അവരുടെ മനസ്സിനൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കുക. മറ്റത് പ്രകൃതിനെ നിയന്ത്രിക്കുന്നത് ഈശിത്വം. നമ്മള് ജീവാത്മാക്കൾ അല്ലെങ്കിൽ മനുഷ്യന്മാരെ അല്ലെങ്കിൽ അങ്ങനെ അവരുടെ മനസ്സിനൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കുന്നത് വശിത്വം. വശിത്വം നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ? വശീകരണം എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ? അത് തന്നെ വശിത്വം. വശിത്വം വശീകരിക്കുവാന്ന് അതുപോലെ തന്നെ അല്ലെ? ശരിക്കും മറ്റുള്ളവരെ വശീകരിക്കലെന്നെ. അതാണ് പറഞ്ഞത്, മറ്റുള്ളവരുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത്. അപ്പൊ 8 വശിത്വമാണോ അതോ വശിത്തം ആണോ? എന്താണ് കറക്റ്റ്? വശിത്തം എന്താ പറയാ? ത്വം എന്ന് പറയുമ്പോ മറ്റേ എല്ല് പോലുള്ള ചിഹ്നം. എല്ല് പോലുള്ള ചിഹ്നം. ഈ 8 സിദ്ധികളും ഹനുമാൻ സ്വാമിക്ക് ഉണ്ടെന്നില്ലേ പറയുന്നത്? 8 സിദ്ധികൾ എനിക്ക് അറിയില്ല മാതാജി. ഹനുമാൻ ചാലീസിൽ നമ്മൾ കേട്ടിട്ടുണ്ട് ചൊല്ലുമ്പോ. അണിമ, മഹിമ, ഗരിമ, ലഘിമ, പ്രാപ്തി, പ്രാകാമ്യം, ഈശിത്വം, വശിത്വം. കിട്ടിയല്ലോ 8 ഇതെന്തൊക്കെയാണെന്ന് മനസ്സിലായല്ലോ? എന്ന് പറയുന്നത് മഹിമ. ഏറ്റവും വലിയ സിദ്ധിയാണ് വരുന്നത്. 5 മുക്തികളും കൂടെ ഒന്ന് പറയൂ. 5 മുക്തികൾ നമ്മ പണ്ടേ പറയുന്നതല്ലേ? 5 സാരൂപ്യം, സാലോക്യം, സാമീപ്യം, സായുജ്യം, സാഷ്ട്യം. സായുജ്യം, സാമീപ്യം, സാലോക്യം, സാരൂപ്യം, സാഷ്ട്യം. ബീന മാതാജി ഇല്ലെന്ന് കേറിയില്ലെന്ന് തോന്നുന്നു. യാത്രയിലാണ്. മാതാജി നമ്മുടെ കൂടെ ഒരു ശ്രീലത എന്ന് പറയുന്ന ഒരു മാതാജി ഉണ്ടല്ലോ, അത് കാണാനില്ലല്ലോ. മാതാജി പിണങ്ങിപ്പോയി. ഇല്ല, മാതാജിക്ക് ഓഫീസിൽ ഡ്യൂട്ടി എക്സ്ട്രാ ടൈം, അപ്പൊ അതുകൊണ്ട് കേറുന്ന ലേറ്റ്. ആ മാതാജി അല്ല, അത് ശ്രീലത VV. ആ മാതാജി അല്ല, ശ്രീകല H. ഇത് മതി ഇനി നമ്മൾ ക്ലാസ്സിലേക്ക് പോട്ടെ, അല്ലെങ്കിൽ പെടും. അപ്പൊ സായുജ്യം, സാമീപ്യം, സാഷ്ട്യം, സാരൂപ്യം, സാലോക്യം 5 തരം മുക്തികള്.